ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായത്തിന്റെ 30 മുതലുള്ള വാക്യങ്ങൾ ഒന്നുകൂടെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പ്രയോജനപ്രദമായിരുന്നു. അത് തിറവാകണം. ആ വാക്യം അതൊരു ബിംബത്തെ കുറിച്ചുള്ള വിശദീകരണമാണ്. 2:30 മുതൽ, ദാനിയേൽ 2:30 മുതൽ. എനിക്കോ ജീവനോടിരിക്കുന്ന യാതൊരുത്തിനേക്കാളും അധികമായ ജ്ഞാനം ഒന്നും ഉണ്ടായിട്ടല്ല. രാജാവിനോട് അർത്ഥം ബോധിപ്പിക്കേണ്ടതിനും തിരുമനസ്സിലെ വിചാരം തിരുമനസ്സുകൊണ്ട് അറിയേണ്ടതിനുമത്രേ ഈ രഹസ്യം എനിക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത്. രാജാവ് കണ്ട ദർശനമോ വലിയൊരു ബിംബം, വലിപ്പമേറിയതും വിശേഷമായുള്ളതുമായ ആ ബിംബം തിരുമുമ്പിൽ നിന്നു. അതിന്റെ രൂപം ഭയങ്കരമായിരുന്നു. ബിംബത്തിന്റെ തല തങ്കം കൊണ്ടും നെഞ്ചും കൈയും വെള്ളി കൊണ്ടും വയറും അരയും താമ്രം കൊണ്ടും തുട ഇരുമ്പ് കൊണ്ടും കാൽ പാതി ഇരുമ്പ് കൊണ്ടും പാതി കളിമണ്ണ് കൊണ്ടും ആയിരുന്നു. തിരുമനസ്സുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വന്നു. ബിംബത്തെ ഇരുമ്പും കളിമണ്ണും കൊണ്ടുമുള്ള കാലിൽ അടിച്ച് തകർത്തു കളഞ്ഞു. ഇരുമ്പും കളിമണ്ണും താമ്രവും വെള്ളിയും പൊന്നും ഒരുപോലെ തകർന്ന് വേനൽക്കാലത്ത് കളത്തിലെ പതിർ പോലെയായി തീർന്നു. ഒരിടത്തും തങ്ങാതെ വണ്ണം കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോയി. ബിംബത്തെ അടിച്ച കല്ല് ഒരു മഹാപർവ്വതമായി തീർന്നു, ഭൂമിയിലൊക്കെയും നിറഞ്ഞു. ഇതത്രേ സ്വപ്നം. അപ്പൊ നമുക്ക് ഈ വിഷയത്തിലൂടെ ഒന്ന് പോകാം. ഇത് പറഞ്ഞതാണ്, പക്ഷേ അത് തിറവാകണം. ബിംബത്തിന്റെ ആ രൂപം ഒന്ന് മനസ്സിൽ വരണം. പണ്ടൊക്കെ നമ്മുടെ ചർച്ചകളിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ബിംബം ഇങ്ങനെ വരച്ചിടുമായിരുന്നു. ചർച്ചിന്റെ പിന്നിലൊരു കർട്ടനൊക്കെ കെട്ടി അതിലിങ്ങനെ പലതരം ബിംബങ്ങളും കാര്യങ്ങളും, ഈ നിത്യത മുതൽ നിത്യത വരെ എന്നൊക്കെയുള്ള ലാർക്കിന്റെ സിദ്ധാന്തങ്ങളും അത് കുറെ കാര്യങ്ങളും ഒക്കെ, പലതരം ഭൂമികളെ കുറിച്ച് ഒക്കെ ഉള്ള ഭൂമിയുടെ അവസ്ഥാന്തരങ്ങൾ, ഇതൊക്കെ പഴയ ബൈബിൾ ക്ലാസ്സുകളാണ്. ഇന്നുള്ളൊരു തലമുറയ്ക്ക് അത് വലിയ പിടിയില്ല. മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് പഴയ പല സംഭവങ്ങൾ അറിയാം. പഴയതിൽ ഒത്തിരി നന്മയുണ്ട്, പുതിയതിലും നന്മയുണ്ട്. പുതിയതും മോശമാണെന്നല്ല, എല്ലാം തന്നെ കൊള്ളാം. അപ്പോൾ നമ്മളെ ഒരു മുൻവിധി കൂടാതെ വേണം ബൈബിൾ പഠിക്കാൻ. സാമ്പ്രദായികമായ ഒരു രീതിയും ഇന്നതാണ് ശരി എന്ന നിലയിൽ പഠിച്ചാൽ നമുക്ക് നിഷ്പക്ഷമായിട്ട് ബൈബിൾ പഠിക്കാൻ പറ്റില്ല. ഇന്നാര് പറഞ്ഞത് തെറ്റിപ്പോകും എന്ന മുൻവിധിയോടെ കേട്ടിരുന്നാൽ അത് നമുക്ക് ഒരിക്കലും ഗുണപരമായി ഭവിക്കില്ല. അത് മൊത്തം ശരിയെന്ന് കരുതിയിരുന്ന് പഠിച്ചാൽ നമുക്ക് അബദ്ധം പറ്റുകയും ചെയ്യും. അതുകൊണ്ട് ദൈവം ഒരു കാര്യവും സമ്പൂർണ്ണ അളവിൽ ആർക്കും വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. പലതരം ഇടങ്ങളിൽ നിന്നാണ് നമ്മൾ ഒരു ഫ്രെയിമിനുള്ളിലേക്ക് ചിന്തകൾ കൊണ്ടുവരേണ്ടത്. സ്തോത്രം. ഇനി വരുന്ന തലമുറകൾക്ക് കൂടുതൽ പരിശോധിക്കാൻ നമുക്ക് കഴിയുന്ന പ്രചോദനം അതിൽ നിന്നുണ്ടാകണം. അത് ആ പഠനം കൊണ്ടെല്ലാം അർത്ഥമാക്കുന്നത്. ഇനിവേ നമുക്ക് ഈ ബിംബത്തെ ഒന്ന് അടുത്ത് പരിശോധിക്കാം. ഈ ബിംബം പോലെ തന്നെ പഴയ ആളുകൾ പഠിച്ച ഒരു സാധനമാണ് സമാഗമന കൂടാരം. ഇപ്പൊ ഈ കൂടാരത്തിന്റെ കുറിച്ചൊക്കെ പുതുതലമുറയ്ക്ക് വലിയ ഗ്രാഹ്യമില്ല. ദൈവത്തും ദൈവവും മനുഷ്യനും തമ്മിൽ ആ ഭൂമിയിൽ കണ്ടെത്തിയ പരസ്പരം ഒരു ടെൻ മീറ്റിംഗ് ആയിരുന്നുള്ള സ്ഥലമായിരുന്നു സമാഗമന കൂടാരം. അപ്പൊ ഈ സമാഗമന കൂടാരത്തെ പറ്റി പറഞ്ഞപ്പോൾ നിങ്ങളുടെ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടി ഞാനൊരു വസ്തുത പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഈ പഴയ ക്ലാസ്സും സമാഗമന കൂടാരമൊക്കെ പഠിച്ച ഒരു അപ്പച്ചൻ ഒരു ചർച്ചിൽ ആരാധനയ്ക്ക് വേണ്ടി ചെന്നു, സെന്റർ പാസ്റ്റർ ആണ്. അപ്പൊ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി തൊട്ടു. ഫ്രണ്ടില് മാസ്റ്റർ ഓഫ് ഡിവിനിറ്റി കഴിഞ്ഞ ഒരു സഹോദരനുണ്ട്, അപ്പൊ ജേക്കബ് എന്നായിരുന്നു പേര്. അപ്പൊ പറഞ്ഞു ആ കാര്യങ്ങളൊക്കെ ജേക്കബ് വീടിപ്പുണ്ടല്ലോ, ജേക്കബിന് അറിയാം, വളരെ കാര്യമായിട്ട് ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജേക്കബ് പറ ചട്ടുകം ചട്ടി കിണ്ണം ഇവ എന്തിനെ കാണിക്കുന്നു എന്ന് ചോദിച്ചു. ജേക്കബ് പറഞ്ഞു അത് തട്ടുകടയെ കാണിക്കുന്നു, കാരണം പുള്ളി ഇത് കണ്ടേക്കുന്നത് തട്ടുകടയിലാണ്. ചട്ടി ചട്ടുകം കിണ്ണം ഇത് എന്തിനെ കാണിക്കുന്നു, വലിയ പ്രതീക്ഷയോടെ ചോദിച്ചാണ്. അപ്പോ മാസ്റ്റർ ഓഫ് ഡിവിനിറ്റി ഫ്രണ്ടിരുന്നോണ്ട് പറഞ്ഞു അത് തട്ടുകടയെ കാണിക്കുന്നു. അപ്പോ ഇങ്ങനെ ഒത്തിരി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ ഇനിവേ നമുക്ക് ഈ ചാർട്ടർ ഓർക്കാൻ വേണ്ടി പറഞ്ഞാണ്. ചാർട്ടില് ഒരു പഴയ വരയിലെല്ലാം പിന്നെ ഈ വരച്ചേക്കുന്ന ചാർട്ടല്ല, ഒരു അപ്പച്ചന്റെ ചിത്രമാണ് അത്. ഈ കുളി കഴിഞ്ഞ് നിൽക്കുന്ന ഒരു അപ്പച്ചനായിട്ടാണ് വരച്ചേക്കുന്നത്. കുളി കഴിഞ്ഞ് തണുത്ത് ഉറച്ചു നിൽക്കുന്ന ഒരു അപ്പച്ചനായിട്ട്, കൈയെല്ലാം ഇങ്ങനെ കോടി നിൽക്കുന്ന ഒരു അപ്പച്ചനായിട്ടാണ് ഈ ബിംബത്തെ വരച്ചേക്കുന്നത്. അപ്പൊ ഇനിവേ അതെന്തെങ്കിലും ആയിക്കോട്ടെ, ബിംബത്തിന്റെ തല തങ്കം കൊണ്ട്, നെഞ്ചും കൈയും വെള്ളി കൊണ്ട്, അരയും വയറും താമരം കൊണ്ട്, തുട ഇരുമ്പ് കൊണ്ട്, കാൽ പാതി കളിമണ്ണ് പാതി ഇരുമ്പ്. ഞാൻ പല ആവർത്തി ഇത് പറഞ്ഞത് മനസ്സിൽ കിടക്കാനാണ്. ഈ ബിംബത്തിന്റെ തല ബാബിലോണിനെ പ്രതിനിധീകരിക്കുന്ന ഒന്നാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ബോധ്യപ്പെടുത്തിയതാണ്. കാരണം ബാബിലോൺ ചരിത്രത്തിന്റെ തങ്ക നിർമ്മിത കാലമാണ്, ചരിത്രത്തിന്റെ സുപ്രധാന കാലഘട്ടമാണ്. അവിടം ഭരിച്ച പ്രമുഖരായ രാജാക്കന്മാരുണ്ട്. നെബുക്കദ്നേസറിന് മുമ്പുള്ള അതിന്റെ സ്ഥാപകനായിട്ടുള്ള നിമ്രോദ്, നിമ്രോദാണ് ഈ രാജ്യത്തിന്റെ സ്ഥാപകൻ. അതിനുശേഷം വന്നിട്ടുള്ള ഹമ്മൂറബിയെ കുറിച്ച് ഞാൻ പറഞ്ഞു, ഗിൽഗാമേഷിനെ കുറിച്ച് പറഞ്ഞു, പിന്നീട് പ്രമുഖരായ ആളുകൾ ബേൽശസ്സറിനെ കുറിച്ച് പറഞ്ഞു. ബേൽശസ്സറിന്റെ കാലത്തോടെ രാജ്യം പരാജയപ്പെട്ടു. അതാണ് ദാനിയേൽ 5 എഴുതിയിരിക്കുന്ന വിരുന്ന് എന്നുള്ളത്.
വലിയ രസകരമായ കാര്യം, ഹെറോഡോട്ടസ് തന്റെ ലോകചരിത്രത്തിലും ബാബിലോന്യ പതനത്തിന്റെ രാത്രിയിൽ ഒരു വിരുന്ന് നടന്നതായിട്ട് കൃത്യം എഴുതുന്നുണ്ട്. അപ്പോൾ ബൈബിളിലെ ആ സംഭവങ്ങളും ചരിത്ര സംഭവങ്ങളും തമ്മിൽ വളരെ അടുത്തുള്ള ബന്ധമുണ്ട്. അത് രണ്ടും ഒരു കാര്യം തന്നെയാണ്. ഈ വിധത്തിൽ ചരിത്രത്തോടും നീതി പുലർത്തിക്കൊണ്ടാണ് ബൈബിളിന്റെ ഡെവലപ്മെന്റ് കാണുന്നത്, അതിന്റെ എഴുത്തിന്റെ വികാസ പരിണാമങ്ങൾ കാണുന്നത്. അതിനുശേഷം വന്ന മീഡോ പേർഷ്യൻ എമ്പയറിനെ കുറിച്ചാണ് രണ്ടാമത് പറഞ്ഞത്, പാർസികളുടെ സാമ്രാജ്യം. ആ പാർസികളുടെ സാമ്രാജ്യം ഇന്ത്യ വരെ വ്യാപിച്ചു കിടന്ന ഒന്നായിരുന്നെന്നും പാർസികൾ വളരെ രസാവഹമായ വിശ്വാസധാരകൾ വെച്ചു പുലർത്തിയ ആളുകളായിരുന്നെന്നും അവർക്ക് ഒരു ദൈവസങ്കല്പം ഉണ്ടായിരുന്നെന്നും അവർക്ക് പിശാചിനെ കുറിച്ചൊരു സങ്കല്പം ഉണ്ടായിരുന്നെന്നും പകല വെളിച്ചമാണ് അവരുടെ ദേവനെന്നും ഇരുട്ടാണ് അവരുടെ സാത്താന്യ ശക്തിയെന്നും ഒക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്. അപ്പോഴാണ് അവരുടെ ശവമുടക്കിനെ കുറിച്ചും ഒക്കെ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ഓർമ്മയിൽ കാണും. ഇല്ലെങ്കിൽ അതൊന്നുകൂടി ഒന്ന് റീകളക്ട് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണണം. മൂന്നാമതുള്ളൊരു കാര്യം സവിസ്തരം തന്നെ നമ്മൾ പറഞ്ഞു, മൂന്നാം സാമ്രാജ്യം എന്ന് പറയുന്നത് മഹത്തായ ഗ്രീക്ക് സാമ്രാജ്യമാണ്. ഗ്രീക്ക് സാമ്രാജ്യം എന്നത് പരിമിത കാലം, ഏതാണ്ട് ഒരു 300 കൊല്ലമൊക്കെ നിലനിന്നു. പക്ഷേ അവർക്ക് ഉള്ള പ്രത്യേകത അതിന്റെ പ്രബല കാലം എന്ന് പറഞ്ഞപ്പോൾ, കോലാട്ടുകൊറ്റൻ പ്രബലനായപ്പോൾ അതിന്റെ വലിയ കൊമ്പ് തകർന്നു എന്ന് ബൈബിൾ പറയുന്ന പോലെ, രാജ്യത്തിലെ കരുത്തനായ അലക്സാണ്ടർ ചക്രവർത്തി രാജ്യഭാരം ഏറ്റെടുത്തിട്ട് രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുന്ന ശീലമാക്കി, കരുത്തനായി ഒരു മൃഗത്തിനും അതിന്റെ മുമ്പാകെ നിൽക്കാൻ കഴിയാത്ത ഒരു കാലത്ത് പേർഷ്യയെ തകർത്തുകൊണ്ട് കോലാട്ടുകൊച്ചൻ വലിയൊരു രാജ്യമായി തീർന്നെന്നും, അങ്ങനെ കോലാട്ടുകൊച്ചനാകുന്ന ഗ്രീക്ക് സാമ്രാജ്യം വടക്ക് മാസിഡോണിയയിൽ നിന്ന് പുറപ്പെട്ടെന്നും ഇടിച്ച് സകല രാജ്യങ്ങളെയും കാൽക്കീഴാക്കിയെന്നും നമ്മൾ കണ്ടു. ഇനിയുള്ള കാര്യം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് റോമിലേക്കാണ് നമ്മൾ കടന്നത്. റോമിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്ന് പറഞ്ഞു വെച്ചതേ ഉള്ളൂ. റോമൻ സാമ്രാജ്യത്തെ കുറിച്ച് സ്തോത്രം. എന്തായിരുന്നു റോമൻ സാമ്രാജ്യം? ഇരുമ്പ് യുഗം, ഇരുമ്പ് മുഷ്ടി കൊണ്ട് ലോകത്തെ അമർത്തി ഭരിച്ച, ഇരുമ്പ് വല്ലികൾ കൊണ്ട് കടിച്ചു വലിച്ച ഒരു സാമ്രാജ്യം. ഇവരെ കുറിച്ച് ഒത്തിരി പറയാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇവിടെ മുതൽ ആരംഭിക്കണം. കാരണം നമ്മൾ ഇപ്പൊ പുതിയ നിയമത്തിൽ എത്തി എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിന്റെ പ്രത്യേകത, നമ്മൾ പഴയ നിയമകാലത്ത് ആരംഭിക്കും, അങ്ങ് ഉൽപ്പത്തിയിൽ ആരംഭിച്ചിട്ട് ഇടക്കാലഘട്ടത്തിൽ കൂടെ കയറും. പുതിയ നിയമത്തിന്റെയും പഴയ നിയമത്തിന്റെ ഇടക്ക് 400 കൊല്ലങ്ങളുടെ ഇടവേളയുണ്ട്. ആ ഇടവേളയിലാണ് ഗ്രീക്ക് സാമ്രാജ്യം ഒക്കെ നിലനിന്നിരുന്നത്. ഈ ഒരു വസ്തുത കൂടി ഒന്ന് പരിശോധിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് ഈ റോമിലെ ഒരു പ്രശ്നത്തെ കൂടി, ഒരു ഈ ഗ്രീസിലെ ഒരു പ്രശ്നത്തെ കൂടി ഒന്ന് അഡ്രസ്സ് ചെയ്യാനായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞ നിർത്തിയത് രാജ്യം 4 തുണ്ടുഭൂമികളായി വിഭജിക്കപ്പെട്ട വിഷയങ്ങൾ ഞാൻ പറഞ്ഞു. 4 വിഭജിക്കപ്പെട്ടു. അത് ടോളമി എന്നുപേരുള്ള രാജവംശം, ടോളമി നാദി രാജാവിന്റെ പേരാണ്, പിന്നെ ടോളമി 1-ാമൻ 2-ാമൻ എന്നൊക്കെ പറഞ്ഞ് ആളുകളുണ്ടായി. അപ്പോൾ ഈ ടോളമികൾക്കിടയിൽ ഒരുത്തനുണ്ടായിരുന്നു, അയാളുടെ പേര് ടോളമി ഫിലാഡൽഫസ് എന്നായിരുന്നു. ടോളമി ഫിലാഡൽഫസ്. ഈ ടോളമി ഫിലാഡൽഫസ് സംഗീതാസ്വാദകനായ, ചരിത്ര പഠിതാവായ, വലിയ ജിജ്ഞാസ ഭരിതനായ ഒരു രാജാവായിരുന്നു. ഒത്തിരി അന്വേഷണം, നമ്മുടെ സ്വാതി തിരുനാൾ എന്നൊക്കെ പറയുന്ന പോലെയുള്ള പഠിക്കാൻ താല്പര്യമുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് തന്റെ രാജ്യത്ത് വാർക്കുന്ന യഹൂദൻ എന്ന ഇങ്ങനെ ചെറിയ കിടക്കുകയാണ്, അവര് വായിച്ചുകൊണ്ടിരിക്കുന്ന ഈ പഴയ നിയമം എന്ന് നമ്മൾ പറയുന്ന ഈ പുസ്തകം, ഈ പഴയ നിയമത്തിന് ശരിക്കും തനാക്ക് എന്നാണ് പറയുന്നത്. തനാക്ക്, ഇപ്പോഴും യഹൂദൻ തനാക്ക് എന്നാണ് പറയുന്നത്. തനാക്ക് വായിക്കുക, നമ്മൾ ബൈബിൾ വായിക്കുക എന്ന് പറയുന്നത് തനാക്ക് എന്ന് പറയും. എന്താണ് തനാക്ക് എന്ന് പറയാൻ കാരണം? അത് അവരുടെ പുസ്തകങ്ങളുടെ ആ ലിസ്റ്റിലെ ആദ്യാക്ഷരങ്ങളുടെ ചുരുക്കെഴുത്താണ്, ഷോർട്ട് ഫോമാണ്. അതെങ്ങനെയാണ്? തനാക്ക് എന്ന പദം തോറ എന്ന പദത്തിൽ നിന്നും, നാ എന്ന പദം തനാക്കിലെ ത തോറായിൽ നിന്നും, നബീം എന്ന പദത്തിൽ നിന്ന് ന്യായും, കെത്തുബീം എന്ന പദത്തിൽ നിന്ന് കായും, അങ്ങനെ ത ന ക, അത് തനാക്ക് എന്ന് പറയും. TNK എന്നെഴുതണം. TNK ഇംഗ്ലീഷിൽ വായിക്കുന്നത് തനാക്ക് എന്ന് തന്നെ വായിക്കണം. അപ്പോൾ തനാക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഓൾഡ് ടെസ്റ്റമെന്റ് ഉണ്ടോ എന്നാണ് അർത്ഥം. അപ്പോൾ അത് തോറ, നബീം, കെത്തുബീം എന്ന് വെച്ചാൽ അത് യേശു ആ വിഭജനത്തെ അംഗീകരിച്ചിരുന്നു. എന്നെ കുറിച്ച് ന്യായപ്രമാണത്തിലും പ്രവാചകൃതികളിലും സങ്കീർത്തനങ്ങളിലും എഴുതിയിരിക്കുന്നുവല്ലോ. ഇതാണ് മൂന്നായിട്ടുള്ള വിഭജനം. തോറ നബീം കെത്തുബീം. തോറ മീൻസ് 5-വോളിയംഡ് ബുക്ക് ഓഫ് മോസസ്, വിച്ച് മീൻസ് നമ്മുടെ പെൻഡറ്റുക്ക് എന്നൊക്കെ പറയുന്ന ന്യായപ്രമാണം, ദ ലോ, അതാണ് തോറ. ഇനി നബീം എന്ന് പറഞ്ഞാൽ പ്രവാചകൻ. നബി എന്നത് ഏകവചനമാണ്, നബീം എന്ന് പറഞ്ഞാൽ ബഹുവചനമാണ്. ഒരു എബ്രായ പദത്തിന്റെ, അതും മാസ്കുലിൻ ജെൻഡറിനൊപ്പം ഈം എന്ന് സഫിക്സ് വന്നാൽ, ഈം എന്ന് വന്നാൽ അത് ബഹുവചനമാകും. നബി പ്രവാചകൻ, നബി ഈം പ്രവാചകൻ. കെരൂബ്, ഒരു കെരൂബ്, കെരുവീം എന്ന് പറഞ്ഞാൽ കെരൂബുകൾ. സറാഫ് ഏകവചനം, സെറാഫീം ബഹുവചനം. അപ്പൊ ഈം എന്ന് വരുമ്പോഴേ ഓർത്തുകൊള്ളണം അത് ഒന്നിലധികം ഉണ്ട്. അങ്ങനെ എലോഹീം ബഹുവചനമാകുന്നത്, എലോഹ് ഏകവചനം, എലോഹീം ബഹുവചനം. അത് എന്താ പറയുക, അത്
ഫെമിനിൻ ജെൻഡർ ആണെങ്കിൽ ഓത്ത് എന്നാണ് വരുന്നത്. നെബിയോത്ത്, നെബിയോത്ത് എന്നാണ് അങ്ങനെ വരും. ഓത്ത് എന്ന് പറഞ്ഞ് അത് തീരും. അപ്പൊ പുല്ലിംഗ് അതിന്റെ പ്ലൂറലും സിംഗുലറും ഞാൻ പറഞ്ഞത് പിന്നീട് നമുക്കൊരു ആവശ്യം വരും അതിനുവേണ്ടിയാണ്. അപ്പോൾ തോറാൻ നബിയും കെതുബി, ഇത് ഫിലാഡൽഫസിന് ഒന്ന് വായിക്കണമെന്ന് വലിയൊരു ആഗ്രഹം, ടോളമി ഫിലാഡൽഫസിന് വായിക്കണമെന്ന് വലിയ ആഗ്രഹം. അതായത് അലക്സാണ്ടർ നാലായി വെട്ടിവിട്ട സാമ്രാജ്യത്തിന്റെ ഒരു ഭാഗം ഭരിക്കുന്ന ആളിന്റെ പേരാണ് ടോളമി. ആ ടോളമി രാജവംശം പിൽക്കാലത്ത് ഉണ്ടായി. അപ്പോൾ ആ ടോളമി രാജവംശത്തിലെ ഒരു പ്രബലന്റെ പേരായിരുന്നു ടോളമി ഫിലാഡൽഫസ്. ഈ ഫിലാഡൽഫസ് ഇത് വായിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഹീബ്രു അറിയില്ല, അദ്ദേഹത്തിന്റെ ഭാഷ ഗ്രീക്കാണ്, അലക്സാണ്ടർ പ്രചരിപ്പിച്ച ഗ്രീക്കാണ്, അദ്ദേഹം ഒട്ടും വിട്ടില്ല. 72 ഗ്രീക്ക് ഹീബ്രു പണ്ഡിതന്മാരെ വരുത്തിക്കൊണ്ട് മുഴുവൻ പഴയ നിയമവും അങ്ങനെ ആ ഹീബ്രുവിൽ നിന്ന് ഗ്രീക്കിലേക്ക് മൊഴിമാറ്റം ചെയ്യിച്ചപ്പോൾ ചരിത്രത്തിലെ ആദ്യത്തെ ബൈബിൾ പരിഭാഷ നടന്നു. ആ ബൈബിൾ പരിഭാഷ നടക്കുന്നത് ക്രിസ്തുവിന് മുമ്പാണ്, ഏതാണ്ട് 200 മുമ്പ് ഈ ആദ്യത്തെ ബൈബിൾ പരിഭാഷ നടന്നു. ആ ബൈബിൾ പരിഭാഷയ്ക്ക് നിയുക്തരായ ആളുകളുടെ എണ്ണം 72. ആ 72 പേർ ചേർന്ന് ബൈബിൾ പരിഭാഷ നിർവഹിച്ചുകൊണ്ടിരിക്കവേ അതിൽ രണ്ടാളുകൾ മരിച്ചു, ബാക്കി 70 പേരുണ്ട്. ഈ 70 പേരിനാൽ ഈ പുസ്തകം അറിയപ്പെട്ടു. അങ്ങനെ LXX അഥവാ സെറ്റുവജന്റ് എന്നറിയപ്പെട്ട ആദ്യത്തെ ബൈബിൾ പരിഭാഷ പുറത്തു വന്നു, LXX. അപ്പോൾ LXX എന്ന് പറയാൻ കാരണം എൽ ലാറ്റിൻ ഭാഷയിൽ 50, എക്സ് ലാറ്റിൻ ഭാഷയിൽ 10. ഈ അടുത്ത എക്സ് കൂടെ വരുമ്പോൾ അത് 20. 70 ചേർന്ന് എഴുതി സെറ്റുവജന്റ് എന്ന് പറയുന്ന ഈ പുസ്തകം, സർത്തതി എന്ന് മലയാളത്തിൽ പറയും, 70 അതിനർത്ഥമുള്ളൂ. 70 ചേർന്ന് എഴുതിയ പുസ്തകം. അപ്പോൾ 70 ചേർന്ന് എഴുതിയ ഈ പുസ്തകം ഔദ്യോഗികമായി സ്വീകരിക്കപ്പെട്ടു. ഇത് ഹീബ്രു മറന്നുപോയ ഒരു ജനതയുടെ പക്കലേക്ക് ഇത് കിട്ടി. അത്യാവശ്യപ്പെട്ട ഒരു ഹീബ്രു അറിയാം, പക്ഷെങ്കിൽ പ്രചുരപ്രചാരമുള്ള ഒരു ഭാഷയായിരുന്നില്ല. യേശുവിന്റെ കാലമെത്തുമ്പോഴേക്കും ഹീബ്രുവിന് പകരം അരാമിക്കായിരുന്നു അവരുടെ സംഭാഷണ ഭാഷ. അരമായിക്കെന്നോ അരാമിക്കെന്നോ പറയാൻ പറ്റും. ഈ അരാമിക്ക് സത്യത്തിൽ ഹീബ്രുവുമായിട്ട് ചെറിയ വ്യത്യാസമേ ഉള്ളൂ, ചെറിയ വ്യത്യാസം. വ്യാകരണ നിയമങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്, ഭാഷയിലെ പദങ്ങൾ പോലും ഏകദേശം ഒന്ന് തന്നെയാണ്. ചില ചരിത്രകാരന്മാർ ഇത് രണ്ടും ഒന്നാണോ എന്ന് തോന്നുമാറ് ഭാഷയ്ക്ക് തമ്മിൽ സാമ്യമുണ്ട്. അപ്പോൾ ഇവരിത് ഈ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഹീബ്രു അവരുടെ വക്കലുണ്ട്, അത്യാവശ്യം കൈകാര്യം ചെയ്യും, പക്ഷെങ്കിൽ പ്രധാനമായിട്ടും അവരുടെ ഭാഷ ഗ്രീക്കായിരുന്നു. അപ്പൊ ഗ്രീക്കിൽ കിട്ടും. അതുകൊണ്ട് ആ പൊതു നിയമത്തിലെ പല ഉദ്ധരണികളും ഗ്രീക്ക് സെപ്റ്റുവജന്റിൽ നിന്ന് എടുത്തതാണ്. സെപ്റ്റുവജന്റാണ് ആധികാരികമായി സ്വീകരിച്ചത്. ഇത് ചില പുള്ളികളൊക്കെ ബൈബിള് തിരുത്തി എന്നൊക്കെ പറയുമ്പോൾ യേശുവിന് മുമ്പേ എന്ത് പരിഭാഷ എന്നോർക്കണം. ഏത് പരിഭാഷയിൽ എവിടെ പോയി തിരുത്താൻ പറ്റും? ആർക്കാണ് തിരുത്താൻ പറ്റുന്നത്? അങ്ങനെ തിരുത്തുക എന്ന് പറഞ്ഞാൽ ഇന്ന് നടക്കുന്ന കാര്യമല്ല. കാരണം നമ്മൾ ഒരാൾ തിരുത്തിയാൽ ബാക്കി ആളുകൾ തിരുത്താൻ ഇഷ്ടമില്ലാത്ത ഗ്രൂപ്പുകൾ നിൽക്കുക, യഹൂദന്മാർക്കിടയിൽ പലതരം ഗ്രൂപ്പുകൾ നിൽക്കുക. പരിഭാഷ ആയിരക്കണക്കിന് ആളുകളുടെ പക്കലേക്ക് ചെല്ലുക. ബൈബിൾ പരിഭാഷപ്പെടുത്താനുള്ള 17 ഞാനൊരു വീഡിയോയിൽ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അത് പരിഭാഷപ്പെടുത്തി എഴുതാനുള്ള 17. ആ 17 ഒന്ന് പരിഭാഷപ്പെടുത്തുന്ന ആളുടെ വ്രതമാണ്. ആ വ്രതം അനുഷ്ഠിച്ച് ഓർമ്മയിൽ നിന്നും പറയാൻ പാടില്ല. തൻ്റെ തൊട്ടു മുമ്പിൽ ഇരിക്കുന്ന പുസ്തകം നോക്കി വേണം എഴുതാൻ. ആ മാസ്റ്റർ കോപ്പി നോക്കി എഴുതാൻ പാടുള്ളൂ. മാത്രമല്ല ഒരു ലൈനിൽ 50 മുതൽ 60 വരെ വാക്കുകളിൽ കൂടുതൽ വരാൻ പാടില്ല. ഒരു പേജിനുള്ളിൽ 30 വരാൻ പാടില്ല. അതിനിടയ്ക്ക് അറിയാതെ എവിടെയെങ്കിലും ഒരു കുത്തോ കോമയോ ഇട്ടുപോയാൽ അത് അസാധുവായി ഗണിക്കപ്പെടും. അസാധുവായി ഗണിക്കപ്പെട്ട പുസ്തകം കൊണ്ടുവന്നത് ഗനീസ എന്നറിയപ്പെടുന്ന ഒരു അലമാരയിൽ വെച്ച് പൂട്ടണം. ഗനീസ എന്ന അലമാരയുടെ പേര്. ഇത് വർഷത്തിലൊരിക്കൽ തുറന്നിട്ട് ആചാരാനുഷ്ഠാനങ്ങളോടെ കൊണ്ട് കുഴിച്ചിടണം. ചുമ്മാ കുഴിച്ചിടാൻ പറ്റില്ല. അങ്ങനെ ഭയങ്കര നിയമങ്ങളോടെയാണ് ഈ ബൈബിള് പരിഭാഷപ്പെടുത്തുന്നത്. അതിന്റെ ഈ ഷീറ്റുകൾക്ക് തന്നെ ചില നിയമമുണ്ട്. എത്ര അടി നീളം വേണമെന്നും എവിടെ ഒട്ടിക്കണമെന്നൊക്കെ ഭയങ്കര നിയമമുണ്ട്. എഴുതുമ്പോൾ, എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ആ മുറിയിലേക്ക് രാജാവ് കയറി എന്ന് വിചാരിക്കുക. മഹാരാജാവ് കയറി വന്നാലും എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ മൈൻഡ് ചെയ്യാൻ പാടില്ല എന്നാണ്. ആ പുസ്തകത്തിൽ മാത്രമേ ശ്രദ്ധ കേന്ദ്രീകരിക്കാവൂ. അതുപോലെ കറുത്ത മഷി കൊണ്ട് മാത്രമേ എഴുതാവൂ. ആ മഷിയുടെ കൂട്ടിന് നിയമമുണ്ട്. അങ്ങനെ കടുകട്ടി നിയമങ്ങൾ പാലിച്ച് ഈ പുസ്തകം എഴുതുന്ന ആളുകളെയാണ് ശാസ്ത്രിമാരെന്ന് പറയുന്നത്. അപ്പൊ ശാസ്ത്രിമാർക്കിടയിൽ ചില വ്യാജന്മാരുണ്ടായിരുന്നു, അതൊരു സത്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ പുസ്തകം എല്ലാം മേടിച്ച് ഗനീസയിൽ കൊണ്ടുപോകും. അത് വേസ്റ്റ് ഇടുന്ന ഒരു പ്രത്യേകതരം പെട്ടിയാ. എല്ലാ വേസ്റ്റും അവിടെ ഇടില്ല. ഇങ്ങനെ എഴുതുന്ന വേസ്റ്റ് അത് വെച്ചേക്കുന്നത് എവിടെയാ? സിനഗോഗിനകത്താണ്. സിനഗോഗിനകത്ത് സൂക്ഷിച്ച ഇതുപോലും വേസ്റ്റായ പേപ്പർ പോലും സൂക്ഷിച്ചു വെക്കുന്ന ഓർക്കണം. അങ്ങനെയുള്ള ചില പേപ്പറുകൾ കത്തിക്കാത്തത് ഇപ്പോഴും കിട്ടുന്നുണ്ടെന്നുള്ളതാണ് രസകരം. അവയൊക്കെ ലെനിൻഗ്രാഡിലും ഒക്കെ വലിയ ലൈബ്രറികളിലും ഒക്കെ മേടിച്ച് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, ലക്ഷക്കണക്കിന് റുപ്യ വില കൊടുത്തുകൊണ്ട്. അപ്പൊ ബൈബിളിന്റെ പരിഭാഷകൾ അത്തരം പ്രതികൾ 10,000 അക്കാലത്ത് തന്നെ നിലനിന്നിരുന്നു. അപ്പൊ പോട്ടെ, ഇങ്ങനെ ബൈബിൾ പരിഭാഷയല്ലല്ലോ നമ്മുടെ വിഷയം. അപ്പോൾ ഈ സംഗതി ടോളമി ഫിലാഡൽഫസ് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് തന്റെ ലൈബ്രറിയിലും വെച്ചു ഇതിന്റെ ഒരു പ്രതി. ഈ പ്രതി അലക്സാണ്ട്രിയയിലെ ലൈബ്രറിയിൽ, ഈജിപ്തിലാണ് ടോളമി ഫിലാഡൽഫസ് അദ്ദേഹത്തിന്റെ അലക്സാണ്ട്രിയൻ ലൈബ്രറി. ഈ അലക്സാണ്ട്രിയയിൽ പോയിട്ടുള്ളവർക്കറിയാം, അലക്സാണ്ട്രിയ അന്നും ഇന്നും വലിയൊരു ലൈബ്രറി, വലിയ മ്യൂസിയം ഉള്ള സ്ഥലമാണ്, പ്രധാനപ്പെട്ട മ്യൂസിയം. അപ്പോൾ ഈ ലൈബ്രറിയിൽ ഈ പുസ്തകം വെച്ചോടൊരു ഗുണമുണ്ടായി.
എന്താ ഗുണമെന്ന് അറിയണ്ടേ? അതുവരെ പുരോഹിതന്മാർ മാത്രം വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം, അതുവരെ പൗരോഹിത്യ ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന പുസ്തകം, അത് ജനസാമാന്യങ്ങൾക്കും വായിക്കാനുള്ള അവസരം കൊടുത്തു. അവരും കയറി വായിച്ചു. അങ്ങനെ വായിച്ചപ്പോൾ പലരും വായിച്ചു വായിച്ച് പേർഷ്യക്കാരും പല മതക്കാരും ഇത് വായിക്കാൻ അവസരം കിട്ടി. വായിച്ചു വരുമ്പോഴേക്കുണ്ടായ ഒരു ഗുണം, എല്ലാ ആളുകൾക്കിടയിലും ഒരു ബോധം നിലനിന്നു, ഒരു രാജാവ് വരാൻ പോകുന്നു, യഹൂദന്മാർക്ക് വേണ്ടി ഒരു രാജാവ് വരാൻ പോകുന്നു. ജനം മൊത്തം ഇതറിഞ്ഞു. ഇന്നലെ പറഞ്ഞല്ലോ, റോമക്കാരൻ റോഡ് വെട്ടി പോലെ ഗ്രീക്കുകാരൻ ഭാഷ ലോകത്ത് എത്തിച്ചതുപോലെ സുപ്രധാനമായ ഒരു കാര്യമായിരുന്നു പ്രിപ്പറേഷൻ ഫോർ എ കിങ്, ഒരു രാജാവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. രാജാവിന് വേണ്ടിയുള്ള ആ കാത്തിരിപ്പ് അവരും ഇങ്ങനെ പ്രതീക്ഷിച്ചു, യഹൂദൻ ഒരു രാജാവ് വരും, രാജാവ് വരും. അതതിന്റെ ഗുണമായിരുന്നു. അപ്പൊ യേശു വരുമ്പോഴേക്ക് പാത ഒരുങ്ങിക്കഴിഞ്ഞു. യെശയ്യാ പറഞ്ഞ വഴി ഒരുക്കുവിൻ, പാത നിരപ്പാക്കുവിൻ എന്നൊക്കെ പറഞ്ഞ പാതയും വഴിയും ഒക്കെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുക യേശു വരാൻ വേണ്ടിയിട്ട്. നമ്മളും ഇന്നും ഇതുപോലെ തന്നെ ചെയ്യാറുണ്ട്. എന്തെന്നാണ് പറയാറുണ്ട്? കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പി. അപ്പൊ ഈ കാലം തികഞ്ഞിട്ട് 2000 കൊല്ലം കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ പല ആളുകളും ശ്രദ്ധിക്കാതിരിക്കുക. കാലം തികഞ്ഞിട്ട് 2000 കൊല്ലമായി. 2000 കൊല്ലം മുമ്പേ തികഞ്ഞതാ. യേശു ഇതിന് മുമ്പേ കാലം റെഡിയായി എന്നാണ്. അതിപ്പോ ആ വാക്യം പ്രവചനത്തിന്റെ ഭാഗമായി നിറവേറിയ വാക്യമാണ്. എങ്കിലും നമ്മളിത് അനൗൺസ് ചെയ്തൊക്കെ ആളുകൾ പോകാറുണ്ട്, കാലം തികഞ്ഞു. അപ്പൊ ഇനി അത് പോട്ടെ, അനൗൺസ് ചെയ്ത് പോകുന്നത് പോട്ടെ. അപ്പോ ഈയിടയ്ക്ക് നമ്മുടെ വീടിന്റെ വണ്ടി കൂടെ അനൗൺസ് ചെയ്ത് പോയ ആളുകള് ഒരു 2 കൊല്ലം മുമ്പ് പരസ്യമൊക്കെ ഉള്ള കാലത്താണ്. നമ്മുടെ പാസ്റ്റർ തോമസ് പി എസ് തോമസ് ആർ ഇവിടെല്ലാം അറിയാവുന്ന ആളാണ്. ഇതുവഴി ഒരു നമ്മുടെ പി വൈ പിയുടെ കുട്ടികൾ അനൗൺസ് ചെയ്ത് പോവുകയാണ്. പി വൈ പിയുടെ ഈ സ്ഥലപ്പേരും എല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, പി വൈ പിയുടെ ആഭിമുഖ്യത്തിൽ മദ്യം, മയക്കുമരുന്ന്, പീഡനം. ഇത്രയും പറയുമ്പോഴേക്ക് വണ്ടി 2 കിലോമീറ്റർ ദൂരത്തിൽ. അപ്പൊ ആൾക്കാർ കേട്ടാ വിചരിക്കുന്നത് ഇവിടെ നമ്മുടെ സഭയുടെ ആഭിമുഖ്യത്തിൽ, യൂത്തിന്റെ ആഭിമുഖ്യത്തിൽ മദ്യം, മയക്കുമരുന്ന് എന്നിവയ്ക്കെതിരെയുള്ള ബോധവൽക്കരണം എന്ന് പറയുമ്പോഴേക്ക് വണ്ടി അടുത്ത് ജംഗ്ഷനിൽ ചെല്ലും. ഞാൻ വണ്ടി വിട്ട് കുറെ കൂടുതൽ മര്യാദയ്ക്ക് അവിടെ പോയി ബാക്കി പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അപ്പോ പറഞ്ഞത് ചില ആളുകൾ പാതി കെട്ടേച്ചു പോകും. അതുകൊണ്ടാണ് എന്തേ പറയാൻ കാരണം, ഇങ്ങനെ ആളുകൾക്ക് ഒരു ഒരുക്കം, കാലം തികഞ്ഞു എന്നൊക്കെ പറഞ്ഞ ഒരുക്കം അന്നേ ആയി ഈ പുസ്തകം വായിച്ചുണ്ട്. പക്ഷെ ഈ പുസ്തകം ഒരു ചെറിയ ദോഷമുണ്ട്, അത് പറയാതിരിക്കാൻ തരയില്ല, ഒരു ദോഷമുണ്ടാക്കി. അതെന്താന്ന് വെച്ചാല് അപക്വമായിട്ട് ഈ പുസ്തകം ചിലർ വായിച്ച അർത്ഥം കണ്ടെത്താൻ തുടങ്ങി. തീർച്ചയായിട്ടും ബൈബിൾ പഠിപ്പിക്കാൻ വേണ്ടി ദൈവം അധ്യാപകരെ ആക്കിയിട്ടുണ്ട്. അവരിലൂടെ തന്നെയാണ് അത് പഠിക്കേണ്ടത്. സെൽഫ് സ്റ്റഡിക്കാരനെത്തുന്ന ഒരു ചെറിയ പ്രതിസന്ധി ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. സെൽഫ് സ്റ്റഡി കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യം, അത് ചില ഗൈഡൻസ് ആണെന്നൊക്കെ പറയാൻ നമ്മളിങ്ങനെ പഠിച്ചു തുടങ്ങും. വേണമെങ്കിൽ ഞങ്ങള് ഈ മാധ്യപ്രവർത്തനം നടത്തുന്ന കാലത്ത് വളരെ വലിയൊരു കണ്ടെത്തൽ നടത്തി. ഈ സഭകൾക്കുള്ളിൽ പലപ്പോഴും പ്രശ്നം ഉണ്ടാകും. ഒരാഴ്ചനൊക്കെ അറിയാം, സഭകൾക്കുള്ളിൽ, ലോക്കൽ സഭയ്ക്കുള്ളിൽ പ്രശ്നം ഉണ്ടാകുമ്പോഴല്ല, ആ പ്രശ്നത്തിന്റെ ഒരു പ്രധാന കാരണം ആ സഭയിൽ ഒരു അധ്യാപകൻ കാണും. പുള്ളി കമന്ററി ഒക്കെ വായിച്ചിട്ട് മാത്യു ഹെൻറി, വല്യം ബാർക്ലേ, നമ്മുടെ ഇവരെ ഇത് ഈ പുസ്തകം എല്ലാം വായിച്ചിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ലോക്കൽ പാസ്റ്റർ ഡിപ്ലോമ ഒക്കെ ആയിട്ട് അങ്ങോട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ സാറ് കയറിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രബോധനം പറഞ്ഞോട്ടോ, എനിക്കാരെയും സ്വതന്ത്രാഴ്ച വേണ്ട, എനിക്കാരെയും ദശാംശം വേണ്ട. ഇതൊക്കെ സത്യമാണ്, പുള്ളി UGC സ്കെയിൽ വാങ്ങുന്ന ആളാ, പുള്ളിക്ക് ഇതൊന്നും ആവശ്യമില്ല. അവിടെ കയറിയിട്ട് മുഴുവൻ പാസ്റ്റർമാരെയും വിമർശിച്ച്, രീതികളെ മുഴുവൻ വിമർശിച്ചിട്ട് അറിയാന്നൊക്കെ തട്ടും, പക്ഷേ ഇതിനകത്തൊരു ചൈതന്യം വരത്തില്ല. അതൊരു വിഷയം. ഈ വചനത്തിന്റെ പ്രത്യേകതയുണ്ട്, അത് ചുമ്മാ ക്ലാസ് എടുത്ത് വിടാൻ പറ്റിയൊരു സാധനമല്ല. അതിനൊരു ചൈതന്യമുണ്ട്, അതിന്റെ പ്രചോദനമുണ്ട്, അതിന്റെ കമ്മിറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. ക്രമേണ സഭയിൽ പ്രശ്നം ഇടലെടുക്കുകയാണ്. അപ്പോ നമ്മളെ അറിവുകൾ നമ്മളെ അഹംഭാവിയാക്കി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷ ഉണ്ടാവില്ല, വലിയ പാടാണത്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, ചിലരങ്ങനെയാണ്. അപ്പൊ നമുക്ക് വിനയമാണ് കൂടുതലായിട്ട് അറിവ് തരേണ്ടത്. എനിവേ, ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ ആളുകൾ ഈ LXS വായിച്ചു. വായിച്ചിട്ട് സ്വയം നിഗമനത്തിലെത്തി. അതിലെ എല്ലാ ആൾക്കാർക്കും വായിക്കായിരുന്നു ബൈബിൾ, മറ്റു മതക്കാർക്കും വായിക്കായിരുന്നു. അങ്ങനെ വായിച്ചു വന്ന ഈ മറ്റ് മതക്കാരൊക്കെ ചിന്തിച്ചു, ഇതിൽ പറയുന്ന പല കാര്യങ്ങളും ഞങ്ങളുടെ മതത്തിൽ പറയുന്ന കാര്യത്തോട് സാമ്യമുണ്ടല്ലോ, അതുകൊണ്ട് അതുതാനല്ലയോ ഇത് എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന പോലെ നമ്മുടെ ആ പുള്ളി തന്നെയാണോ ഇതെന്നൊരു സംശയം. ഉദാഹരണം, ശിംഷോൻ എന്നൊരു ക്യാരക്ടർ ഉണ്ടല്ലോ നമുക്ക്, ഈ ശിംഷോനെ കണ്ടിട്ട് ആള് ധരിക്കാൻ തുടങ്ങി. ഈ ശിംഷോൻ തന്നെയാണോ നമ്മൾ ഈ പറയുന്ന അവരുടെ മതത്തിൽപ്പെട്ട അറ്റ്ലസ് എന്ന് പറയുന്ന ദേവൻ, ഭൂമിയുടെ ദേവനുണ്ടല്ലോ അറ്റ്ലസ്, ഈ ദേവനും ശിംഷോനും ഒരാളാണ്. ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ക്രിസ്ത്യാനിത്വത്തെ, സോറി, ആ യഹൂദ മതത്തിന് ഒരു ജാതിവൽക്കരണം സംഭവിച്ച കാലമാണ്. ആ കാലം മറക്കാതിരിക്കാൻ പറ്റില്ല. ജാതീയമായ ബിംബങ്ങളെയും ചിഹ്നങ്ങളെയും കൊണ്ട് ഇതുമായി കൂട്ടിക്കിട്ടുന്ന ഒരു പരിതസ്ഥിതി സംജാതമായി. അന്യമതങ്ങളിലെ ചിന്താധാരകൾ അറിയാതെ ഇതിനകത്തിട്ട് മിക്സ് ചെയ്ത് ആളുകൾ ചിന്തിക്കാനും പഠിക്കാനും ശ്രമിച്ചു എന്നുള്ളതാണ് അതിന്റെ ഒരു ദോഷം. പണ്ടൊക്കെ നമ്മുടെ രാജ്യത്ത് പ്രജാപതി എന്നുള്ള ഒരു സങ്കല്പം ഉണ്ടായിരുന്നു. ഹിന്ദുക്കൾ ആരാധിച്ചു പോകുന്ന ഒരു ദേവനെ കൊണ്ടുവന്നിട്ട് അതും കർത്താവ് ഒന്നാണ് എന്ന് ശ്ലോകം പാടി പാസ്റ്റർമാരൊക്കെ പ്രസംഗിക്കുന്ന ഒരു കാലഘട്ടം നിങ്ങൾക്ക് ഓർമ്മ കാണും. അന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ സങ്കീർത്തനോ സദൃശവാക്യമൊന്നും ആരും വായിക്കില്ല, പകരം
വായിക്കുന്ന മുഴുവൻ പാപോഹം പാപകർമ്മോഹം പാവാത്മാഭാവ സംഭവ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുകയാണ്. കണ്ണു തള്ളിയിരിക്കുകയാണ്, നമ്മളൊക്കെ ഇത് ബാല്യത്തിൽ ഇത് എന്തുവാ ഭയങ്കര സംഭവമാണല്ലോ എന്നൊക്കെ ഓർത്ത് കേട്ടിരിക്കുകയാണ്. പ്രജാപതി യേശു ആണെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ പ്രജാപതിക്ക് വലിയ ഡിമാൻഡ് ഇല്ല. അതെങ്ങനെ വന്നു എന്നറിയണ്ടേ, വേദങ്ങളെയും ബൈബിളിനെയും ഒക്കെ തന്നെ പൊരുത്തപ്പെടുത്തിക്കൊണ്ട് ഉണ്ടായ ചില ധാരണകളും സംഭവങ്ങളും ഒക്കെയാണ് ഇതുപോലുണ്ടായി. അങ്ങനെ ലെലക്സസ് നിമിത്തം ഒരു ജാതിവൽക്കരണ ചിന്ത, അതായത് മിക്സിങ് ഒരു മതമിശ്രണ ചിന്ത അറിയാതെ യഹൂദന്മാർക്കിടയിൽ ഉണ്ടായി പലതരം ചിന്താധാരകളെ. നിങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാം, ഇതിനകത്ത് ഏതെങ്കിലും ഒരു കാര്യം കാണുക, അത് അവരുടെ മതത്തെ ഒരു ദേവനും തമ്മിൽ ബന്ധപ്പെടുത്തുക. അത് ഇന്ത്യക്കാരൻ കാണാൻ ഞാൻ നന്നായി, ഇന്ത്യക്കാരൻ അവിടെ ഇല്ല ഞാൻ നന്നായി, ഉണ്ടെങ്കിൽ പറയുമായിരുന്നു ഈ പറന്നു പോയിട്ട് ദൂതൊക്കെ അറിയിക്കുന്ന ആ ഗബ്രിയേലിനെ പോലെ ഒരാള് ഇവിടെ ഉണ്ട്, പേര് ഹനുമാനാണെന്ന്. ഹനുമാനും ഗബ്രിയേലും ഒന്നാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, സീതാദേവി സഭയെ കാണിക്കുന്നു, ആ അവിടെ പോയിട്ട് ദൂതറിയിക്കാൻ പോയ ഇയാള് തന്നെയാണ് അയാൾ എന്ന് പറയുന്ന വിധത്തില് ലങ്കയാടി കിടന്ന് ഹനുമാൻ പോയി എന്നൊക്കെ ഉള്ള കഥകൾ ഈ രൂപത്തിൽ പറയായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി അതിന്റെ അപകടം. പക്ഷേ ഇവിടെയാണ് ഇതിനെതിരെ പറയാൻ കെൽപ്പുള്ളവരെയും ദൈവം അവിടുന്ന് തന്നെ എഴുന്നേൽപ്പിച്ചു. അതിലൊരാളായിരുന്ന അപ്പല്ലോസ്, അതിനെ പറയുന്ന അലക്സാണ്ട്രിയക്കാരനായി തിരുവെഴുത്തുകളിൽ വാഗവ്യൂഹമുള്ള അപ്പല്ലോസ് എന്നൊരു മനുഷ്യൻ, അയാൾ അദ്ദേഹം ആ നാട്ടിൽ നിന്ന് വന്നാണ്. ആ നാട്ടിൽ നിന്നിട്ട് അതല്ലേ അപ്പല്ലോസ് പ്രസംഗം പറയുക, അവരെ മിണ്ടാതാക്കി കളഞ്ഞു. ഇങ്ങനെ പറയുന്ന ആളുകളെയൊക്കെ മിണ്ടാതാക്കി നിഷ്പ്രഭരാക്കി കണ്ണിച്ചു കളഞ്ഞു. അപ്പോൾ ബർണബാസ് കണ്ണിച്ചു കളയും, പൗലോസ് സ്ഥാപിച്ചുകൊണ്ടിരിക്കും, അപ്പല്ലോസ് കണ്ണിച്ചു കളയും. ഇങ്ങനെയൊക്കെയുള്ള ശുശ്രൂഷയാണ് അവർ മൂന്നുപേരും അങ്ങോട്ട് ചെയ്തത്. ഒരു പൗലോസിനെ സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു മൂന്നുപേരുടെ കൂടിയുള്ള സ്ഥിതി അലച്ചു ഒരുക്കി എന്തായിരിക്കും അവരുടെ ശുശ്രൂഷയുടെ എഫക്റ്റ്? വല്ലവർക്കും ഓർമ്മ നിൽക്കാൻ പറ്റുമോ? അതിനാ പൗലോസ് പറഞ്ഞത് ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത ചെന്നായിക്കൾ എഴുന്നേക്കും എന്നൊക്കെ പറഞ്ഞത് പുള്ളിക്കാരനുണ്ടേ സമ്മതിക്കുകയല്ലേ. ഞാൻ പോയ ശേഷം എന്തോ ഉറപ്പാന്ന് ആലോചിച്ച് കോൺഫിഡൻസ് കണ്ടോ? നമ്മളാണെ പറയും ഞാനൊരാളായിട്ട് തന്നെ കാണിക്കാനാ, നമ്മളൊരാളായിട്ട് ഇനിയും കേൾക്കണ്ട, നമുക്കിവിടെ മിണ്ടാതിരിക്കുക എന്ന് പറയുകയാണെങ്കിൽ പൗലോസ് കൃത്യോടെ പറയാം, ഞാൻ പോയ ശേഷം ഞാൻ ഉണ്ടെങ്കിൽ അനുവദിക്കാത്ത വിധത്തിൽ നിലപാടാണൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒക്കെ ഉള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇതിനിടയ്ക്ക് ഞാനൊരു ഒരു വാക്യം കൂടി നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താം. നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 10:32 ഒന്ന് വായിച്ചാട്ടെ. 10:32 യോഹന്നാന്റെ സുവിശേഷം. യേശു അവരോട് അന്ന് ശീതകാലമായിരുന്നു. യേശു ദൈവാലയത്തിൽ ശലോമോന്റെ മണ്ഡപത്തിൽ നടന്നുകൊണ്ടിരുന്നു. യഹൂദന്മാർ അവനെ വളഞ്ഞു, നീ എത്രത്തോളം ഞങ്ങളെ ആശിപ്പിക്കുന്നു, നീ ക്രിസ്തുവെങ്കിൽ സ്പഷ്ടമായി പറക എന്ന് അവനോട് പറഞ്ഞു. യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എന്റെ പിതാവിന്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് സാക്ഷ്യമാകുന്നു, നിങ്ങളോ എന്റെ ആടുകളുടെ കൂട്ടത്തിൽ ഉള്ളവരല്ലായികയാൽ വിശ്വസിക്കുന്നില്ല. എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു. ഇവിടെ ഒരു കാര്യം കാണാം, വേറൊരു വിഷയമാണ്, അത് തമ്മിൽ ബന്ധമുണ്ട്, ശ്രദ്ധിച്ചിരിക്കണം. അന്ന് യെരുസലേമിൽ പ്രതിഷ്ഠോത്സവം ആചരിച്ചു. നമുക്ക് ഒത്തിരി ഉത്സവങ്ങളെ കുറിച്ച് അറിയാം, പ്രധാനമായിട്ടും പെസഹ, തൊട്ടടുത്ത ദിവസം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ, അടുത്ത ദിവസം ആദ്യബലക്കട്ടയുടെ പെരുന്നാൾ, അവിടെ നിന്ന് ഒരു 50 ദിവസം കഴിഞ്ഞു പെന്തക്കോസ്ത് പെരുന്നാൾ, ഇനി നമുക്കറിയാവുന്നത് മഹാകാഹള പെരുന്നാൾ, അടുത്തത് പാപപരിഹാര പെരുന്നാൾ, അടുത്തത് കൂടാര പെരുന്നാൾ. ഇപ്പൊ 7 എണ്ണമായി. ഒന്നുകൂടെ പറയാം, പെസഹാ പെരുന്നാളൊന്ന്, തൊട്ടടുത്ത ദിവസം ആദ്യബല പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ, 3-ാം ദിവസം ഒറ്റ പരമ്പരയാണ്, അടുത്ത ദിവസം സംഭവിക്കുന്നത് ആദ്യബലക്കട്ടയുടെ പെരുന്നാൾ, ഇവിടുന്ന് ഒരു 50 ദിവസം കഴിഞ്ഞിട്ട് പെന്തക്കോസ്ത് പെരുന്നാൾ. അപ്പം 4 എണ്ണമായി. ഇനി അവസാനം 3 എണ്ണം ഒരുമിച്ച് വരും, മഹാകാഹള പെരുന്നാൾ, അടുത്ത ദിവസം പാപപരിഹാര പെരുന്നാൾ, ഗ്രേറ്റ് ഡേ ഓഫ് അറ്റോണമെന്റ്, ലാസ്റ്റ് വണ് എന്ന് പറഞ്ഞാൽ കൂടാര പെരുന്നാൾ, 7 പെരുന്നാൾ. ഈ 7 പെരുന്നാൾ കൂടാതെ 8-ാമതൊരെണ്ണമുണ്ട്, അത് പിൽക്കാലത്ത് കൂട്ടിച്ചേർത്തൊരു പെരുന്നാളാണ്. ആ പെരുന്നാള് പൂരീം എന്നാണ് പറയുക. ആ പൂരീം എങ്ങനെ ഉണ്ടായി നിങ്ങൾക്കറിയാം, ഇസ്രായേൽ മക്കൾക്ക് ഹാമാനുമാതിരമുണ്ടായ ദോഷത്തെ അതിജീവിക്കും. എസ്തേറും അതുപോലെ മോർദെക്കായും വിജയപ്രദമായി ഇടപെട്ട ഒരു ചരിത്രത്തിന്റെ ഓർമ്മയ്ക്കാണ് ഈ പൂരീം എന്ന പെരുന്നാൾ ആഘോഷിക്കുന്നത്. പക്ഷെ നിങ്ങൾ മുഴുവൻ പഴയ നിയമം വായിക്കുക, നിങ്ങൾക്ക് ഈ പ്രതിഷ്ഠോത്സവം എന്ന് പറഞ്ഞൊരു സംഗതി കണ്ടുപിടിക്കാൻ പറ്റില്ല. ആകെ ബൈബിളിൽ പ്രതിഷ്ഠോത്സവത്തിനൊരു ഒറ്റ റെഫറൻസേ ഉള്ളൂ, അതാണ് 10:22 യോഹന്നാൻ പ്രതിഷ്ഠോത്സവം. ഈ വേറെ ഇതിന്റെ ശരിക്കുള്ള ഹീബ്രു പ്രയോഗം ഹനൂക്ക എന്നാണ്, ഹനൂക്ക. ഈ ഹനൂക്ക വേറെ എങ്ങും നമുക്ക് കാണാൻ പറ്റില്ല, ബൈബിളിലൂടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് എന്താണ് എങ്ങനെയാണ് ഇതിന്റെ ആഘോഷം എന്നൊന്നും പെട്ടെന്ന് അറിയില്ല.
പക്ഷെ ചരിത്രത്തിലുണ്ട്. അതിനോട് ചേർത്ത് പഠിക്കേണ്ടതാണ്, ശ്രദ്ധിക്കാം, അവിടെ വളരെ ശ്രദ്ധിക്കാം. ഈ ഗ്രീക്കുകാര് ഗ്രീസ് സാമ്രാജ്യാധിപതി മഹാനായ അലക്സാണ്ടർ തകർന്നിട്ട് അയാളുടെ നാല് സേവകന്മാർ രാജ്യം പങ്കിട്ടെടുത്ത്, ഒന്നാ ഞാൻ ടോളമിയുടെ പറഞ്ഞു, ടോളമി രാജവംശം ഈജിപ്തിൽ, ഈ ഗ്രീസും അനുബന്ധ പ്രദേശങ്ങളും സിറിയും എല്ലാം ഉൾക്കൊള്ളുന്ന പ്രദേശം പിടിച്ചെടുത്ത ഒരു രാജകുടുംബമുണ്ട്. അപ്പൊ അത് ആ കൂടെ ഈ ആന്റിയോക്കസ് എപ്പിഫാനസ് എന്നൊരു രാജാവ് ഉണ്ടായി. ആന്റിയോക്കസ് എപ്പിഫാനസ്, ഈ പേര് കേൾക്കാത്തൊരു കുറവാണ്. ആന്റിയോക്കസ് എപ്പിഫാനസ് ക്രിസ്തുവിന് ഒരു ഒന്നര നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്ന, ഏകദേശം 123 BC ഒക്കെ. ഇയാള് യെരുസലേം ദേവാലയം പിടിച്ചെടുത്തു. യെരുസലേം ദേവാലയം പിടിച്ചെടുത്തിട്ട് കാൽക്കീഴാക്കി, അത് സ്വന്തമാക്കി. സ്വന്തമാക്കിയിട്ട് അവിടെ വീഴുന്ന നികുതി വരുമാനമൊക്കെ കൊണ്ടുപോയി അത് ആരാധനയുടെ ഭാഗമാക്കി മാറ്റി. ഒടുവിൽ ഇതിനുള്ളിൽ പന്നിയെ യാഗം കഴിച്ചു. നമുക്കതറിയാം, അശുദ്ധമാക്കി ഈ സ്ഥാപനം. എല്ലാത്തിലുപരി അയാൾ സ്വയം ദൈവമെന്ന് നടിച്ചിട്ട് തന്നെ ആരാധിക്കണമെന്ന് വരുന്നവരെ ചട്ടം കെട്ടി. ഇത് ചില പുരോഹിതന്മാർ അതിനെ സീരിയസ് ആയിട്ട് എടുത്തു, ചിലരെ എതിർത്തവരെയൊക്കെ വെട്ടിക്കളഞ്ഞു. അനുകൂലിച്ച ആളുകൾ പറഞ്ഞു, ഇപ്പൊ നമ്മള് ആ പുള്ളി അവിടെ ഇരിക്കട്ടെ, നമുക്ക് തന്നെ കുഴപ്പം, പുള്ളി അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ചാൽ പോരെ, നമ്മൾ അപ്പുറത്തിരുന്ന് പ്രാർത്ഥിക്കാമല്ലോ. നമുക്ക് ഇത്ര ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റിന്റെ കാര്യമുണ്ട്. കാരണം ഈ തിയോളജിയൊക്കെ അറിയാമെങ്കിലും തിയോളജി പോലെ ഇമ്പോർട്ടൻ്റ് ആണ് ബയോളജി ഇത് അവർക്ക് അറിയാമായിരുന്നു, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് വീഡിയോ. അതുകൊണ്ട് ജീവിത മാർഗത്തിന്റെ ഭാഗമായിട്ട് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യും. ഇയാൾ പോകുന്നില്ല, പലരും നോക്കി പോകുന്നില്ല. അപ്പൊ ഒത്തിരി ലഹള പുറപ്പെട്ടു. അതിലെ ലഹളകളാണ് നമ്മൾ കത്തോലിക്ക ബൈബിളിലെ മക്കാബിയർ 1, മക്കാബിയർ 2 ഈ കൃതികളിൽ കാണുന്നത്. അത്ര ഒരു ലഹളയ്ക്ക് നേതൃത്വം കൊടുത്തൊരു കുടുംബമാണ് മക്കാബിയ കുടുംബം. ഒരു കുടുംബക്കാരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. സൈമൺ മക്കാബിയോസ് എന്നാണ് ആ കുടുംബത്തിലെ അപ്പന്റെ പേര്. ഈ അപ്പന് 3-4 മക്കളുള്ളതില് വളരെ കരുത്തനായൊരു മോനുണ്ടായിരുന്നു, യൂദാസ് എന്നായിരുന്നു പേര്, യൂദാസ് മക്കാബിയോസ്. ഈ യൂദാസ് എന്ന പേര് പിന്നെ സാർവത്രികമാകാൻ കാരണം ഇവനാണ്. ഇന്ന് കുട്ടികൾക്ക് ഇന്ത്യയിൽ സച്ചിൻ എന്നൊക്കെ പേരിടുന്ന പോലെ ഹീറോയുടെ പേരിടുവല്ലോ, ഇതുപോലെ യൂദാസ് മക്കാബിയോസ്. യേശുവിനെ രണ്ടുപേരല്ലേ ശിഷ്യന്മാർ യൂദാസ് എന്ന കിടക്കുന്നത്, കൂടെ വരുന്നവരെ കണ്ടില്ലേ? അപ്പോ യൂദാ ഇസ്കരിയോത്ത് തിരിച്ചറിയാൻ പറയുകയാണ്. അപ്പൊ യൂദാസ് മക്കാബിയോസ് ഉണ്ടായി. ഈ യൂദാസ് മക്കാബിയോസ് ഈ ദേവാലയത്തിലേക്ക് അപ്പനൊക്കെ ഒത്തൊരുമിച്ച് വരുന്ന വഴിക്ക് ഒന്ന് ചെറുക്കാൻ തീരുമാനിച്ച് ഈ ആക്രമണത്തിന്റെ ഇടയിൽ ആഞ്ഞു വെട്ടിയ വേട്ട ദേവാലയത്തിൽ എതിർത്ത് നിന്ന ഈ പടയാളികളിൽ, അതുപോലെ തന്നെ ആന്റിയോക്കസ് ഒറ്റവാക്കി പറഞ്ഞ ആന്റിയോക്കസ് എപ്പിഫാനസിനെ തുരത്തി, അയാൾ പോയി, അദ്ദേഹം തോറ്റോടി, ഇവിടെ പിടിച്ചെടുത്തു. പുള്ളി പിന്നെ പോയിട്ട് തന്റെ ദേവാലയം എല്ലാം കൂടെ അന്ത്യോക്കിയയിൽ സ്ഥാപിച്ചു എന്നാണ്. അന്ത്യോക്കിയയിലായി. അങ്ങനെ അന്ത്യോക്കിയയിലാണ് അതിൽ നിന്ന് ആന്റിയോക്കസ് എപ്പിഫാനസിൽ നിന്ന് അന്ത്യോക്കിയ എന്ന പേര് തന്നെ ഉണ്ടാകുന്നത്, സിറിയയിലെ അന്ത്യോക്കിയ. നമ്മുടെ നാട്ടിൽ കൂടെ ചില ആളുകൾ പറഞ്ഞുകൊണ്ട് പോകത്തില്ലേ, അന്ത്യോക്യയുടെ അധിപതിയെ പ്രാർത്ഥിക്കണമേ എന്നൊക്കെ പറയുമ്പോൾ അധിപതി ആരാന്ന് മനസ്സിലാക്കാൻ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞ അന്ത്യോക്യയിലേക്ക് വിട്ടു. അപ്പൊ ഈ പള്ളി പിടിച്ചെടുത്ത് കഴുകി ശുദ്ധീകരിച്ചു. ആരാണ്? യൂദാസ് മക്കാബിയോസും കൊടുക്കും. അങ്ങനെ മക്കാബിയ കുടുംബത്തിന്റെ കസ്റ്റഡിയിലേക്ക് ഈ പള്ളി വന്നു. അങ്ങനെ പള്ളി തിരിച്ചെടുത്ത് കഴുകി ശുദ്ധിയാക്കി പുരോഹിതനെ വീണ്ടും വാഴിച്ചിട്ട് ഇത് തിരിച്ചു കൊടുത്തു. കൈകാര്യം ചെയ്താൽ പറഞ്ഞു. ഈ പയ്യൻ ഇതിന് നേതൃത്വം കൊടുത്തോണ്ട് ഭയങ്കര സന്തോഷമായി. തൊട്ടടുത്ത വർഷം അവർ തീരുമാനിച്ചു, നമുക്കിതൊന്ന് ആഘോഷിക്കണം. എന്തെന്നാണ്? ഒരു കൊല്ലം മുമ്പ് ആ അപകടത്തിൽപ്പെട്ട് പിടിക്കപ്പെട്ടു പോയ നമ്മുടെ ദേവാലയം തിരിച്ചു കിട്ടി, ആ തിരിച്ചു പിടിച്ച സന്തോഷത്തിന് നമുക്കൊന്ന് തകർക്കണം. ഇങ്ങനുണ്ടായ ആഘോഷമാണ് പ്രതിഷ്ഠോത്സവം അഥവാ ഹനുക്ക എന്ന് പറയുന്നത്. ആലയം പുനഃപ്രതിഷ്ഠിച്ചു എന്നർത്ഥം. ആലയം പുനഃപ്രതിഷ്ഠിച്ചു അതൊന്നും കുഴപ്പമില്ല, അത് ആവശ്യമാണല്ലോ. പക്ഷെ സംഭവിച്ച വേറൊരു ദുര്യോഗം എന്ന് പറയുന്നത്, ഈ ആലയം തിരിച്ചു പിടിച്ച ആ ചെറുപ്പക്കാരന്റെ രീതിയും ഭാവവും ഒക്കെ കണ്ടിട്ട് ആളുകൾ തെറ്റിദ്ധരിച്ചു ഇയാൾ മശിഹയായിരിക്കും. കാരണം യെശയ്യാവ് പറഞ്ഞ ആ മശിഹ ഇവനായിരിക്കാം, അല്ലെങ്കിൽ ദേവാലയം നമുക്ക് തിരിച്ചു പിടിച്ചു തരൂലല്ലോ. ഇവനിൽ വിശ്വാസം അർപ്പിച്ചാൽ ഇവൻ റോമക്കാരെ തുരത്തി നാളെ നമ്മളെ രക്ഷിച്ചേക്കാം, അവന്റെ പിന്നിൽ അണിനിരക്കുക. അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് വലിയ ആഗ്രഹമൊന്നും ഇല്ലാത്ത ഈ ചെറുക്കനെ ഇവര് കൂടി മശിഹയാക്കിക്കളഞ്ഞു. മനസ്സിലായോ? അപ്പൊ പയ്യന്റെ കുഴപ്പമല്ല. ഇപ്പൊ നമ്മൾ തന്നെ പറയല്ലേ, അതിപ്പൊ എന്നെ ആൾക്കാർ എങ്ങനെ മഹാനായിട്ട് കാണുക, ഞാൻ വേണ്ടെന്ന് പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ എന്തെയ്യും? മനസ്സിലായില്ലേ? നമ്മളൊക്കെ ഇങ്ങനെ ഈ ആസ്വദിക്കുന്നത്. ഇപ്പൊ ഞാനിതൊന്നും ചോദിച്ചിട്ടല്ല, എന്നെ പിടിച്ച് ഇങ്ങനെ അങ്ങ് മഹാനാക്കി എന്ത് ചെയ്യാം? അയാൾ മഹാനായി കഴിഞ്ഞു, ആളുകൾ അവന്റെ പേരിൽ അണിനിരക്കണം. ഒടുക്കം ഇവൻ ഇവന്റെ ഈ തലയിൽ ഇവന്റെ ചിത്രം വരച്ചിട്ട് ഇവന്റെ തലയിൽ രണ്ട് കൊമ്പും വരച്ചു വെക്കും, വലിയ കൊമ്പുകൾ, ആട്ടിൻ കൊമ്പ്.
ഈ ആട്ടിൻകൊമ്പ് വരച്ച മനുഷ്യരൂപത്തിന്റെ താഴെ എഴുതും യൂദാസ് മക്കാബിയസ് ദ ചാമ്പ്യൻ ഓഫ് ഓൾമൈറ്റി, സർവശക്തന്റെ ആ ചാമ്പ്യനാണിവൻ, സർവശക്തന്റെ ആ വചനങ്ങളെ പറയുന്നവനാണിവൻ, സർവശക്തന്റെ ദൂതനാണിവൻ, മശിഹയാണിവൻ, ഇങ്ങനെ പറഞ്ഞ് ഒരു ഡ്യൂപ്ലിക്കറ്റ് മശിഹ രംഗപ്രവേശം ചെയ്തു. ഈ പ്രതിഷ്ഠോത്സവത്തിൽ ഇയാളുടെ രൂപങ്ങൾ വിൽക്കപ്പെടുന്നു, ഇയാളെ കുറിച്ചുള്ള പാട്ടുകൾ പാടുന്നു, ഇയാളെ പ്രശംസിച്ചുള്ള ചിന്തകൾ പുറത്തു വരുന്നു. ആളുകൾക്കിടയിൽ ഇയാൾ ഒരു ഹീറോ ആയി. ക്രമേണ ഇയാൾ മരിച്ചിട്ടും ആളുകൾ മനസ്സിലാക്കി എവിടെയോ മശിഹ ഒളിച്ചിരിപ്പുണ്ട്. ഒരു ദിവസം ഈ യൂദാസ് മക്കാബിയോസ് വരും. യൂദാസ് മക്കാബിയോസിനെ ഒരു കോലാട്ടുകൊറ്റനോട് ചിത്രീകരിച്ച് നാട്ടിലെങ്ങും ഇങ്ങനെ പ്രകീർത്തനം നടക്കുക, ഇവനെ ഇങ്ങനെ വർഷിപ്പിക്കുക. ക്രമേണ അവൻ ഒരു ആൾദൈവമായി മാറി. അവൻ മരിച്ചിട്ടും അവനെക്കുറിച്ചുള്ള ത്രസിപ്പിക്കുന്ന ഓർമ്മകൾ തെറ്റായൊരു നിലയിൽ ജൂതന്മാർ കൊണ്ടാടി പ്രതിഷ്ഠോത്സവങ്ങളിൽ. ആ പ്രതിഷ്ഠോത്സവം തന്നെ തിരഞ്ഞെടുത്ത് സാക്ഷാൽ മശിഹയായവൻ ശലോമോനേത് എന്ന് പേരുള്ള മണ്ഡപത്തിൽ ഉലാത്തിക്കൊണ്ടിരുന്നു എന്ന് ബൈബിൾ കാണുകയാണ്. ശലോമോന്റേത് പേരുള്ള മണ്ഡപത്തിൽ ഉത്സവ ദിവസം യേശു വന്ന കാര്യമാണ് നിങ്ങൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇപ്പോൾ വായിച്ചത്. ഒരു ദിവസം യെരുശലേമിൽ പ്രതിഷ്ഠോത്സവം ആചരിച്ചു. യേശു ശലോമോന്റേത് എന്ന് പേരുള്ള ഒരു മണ്ഡപത്തിൽ ഉലാത്തിക്കൊണ്ടിരുന്നു. യഹൂദന്മാർ അവനോട് സ്പഷ്ടമായി പറ, നീ മശിഹയാണോ എന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, സംഭാഷണം നീട്ടാൻ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ, ഞാൻ സ്പഷ്ടമായി പറയുന്നതിന് എന്റെ പിതാവ് എനിക്ക് തന്ന പ്രവൃത്തികൾ സാക്ഷ്യം വഹിക്കും. എന്നിട്ട് ഒന്നുകൂടി പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല, കാരണം എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കും, നിങ്ങളോ എന്റെ ആടുകളല്ല, അതുകൊണ്ട് മനസ്സിലാവില്ല. കൃപയാൽ നമുക്കൊക്കെ വൈരവം മനസ്സിലാക്കാൻ കാരണം അറിവോ പാണ്ഡിത്യം അല്ല, നമ്മൾ അവന്റെ ആടുകളായി എന്നുള്ളതാണ്. ആടുകളായതുകൊണ്ട് അവന്റെ ശബ്ദം കേൾക്കാൻ നമുക്കും, നമ്മുടെ ശബ്ദം കേട്ടപ്പോൾ അവനും മനസ്സിലായി. ആ തിരിച്ചറിവാണ് ഭക്തന്റെ എക്കാലത്തെയും വലിയ ശക്തി. ലോകം മുഴുവൻ ഒറ്റപ്പെടുത്തുമ്പോഴും ഞാൻ അവന്റെ ആടാണ്, എന്റെ ശബ്ദം അവനറിയാം, എന്റെ വിശപ്പ് അവനറിയാം, എന്റെ വേദന അവനറിയാം. തിരിച്ചൊന്നുകൂടി, ലോകം മുഴുവൻ എതിരായിരിക്കുമ്പോഴും എനിക്കൊരു യജമാനനുണ്ട്, അവൻ എന്നെ തിരിച്ചറിയുന്നു, ഞാൻ അവനെ തിരിച്ചറിയുന്നു എന്ന ബോധ്യമാണ് ക്രിസ്ത്യാനിത്വത്തിന്റെ ബലവും ശക്തിയും ഒക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാല് ഇങ്ങനെ ആടായിട്ട് അല്ലെങ്കിൽ കോലാട്ടു കൊച്ചനായിട്ട് ഈ യൂദാസ് മക്കാബിയോസിനെ വരിക്കുന്ന കാലം, അവനെ അംഗീകരിക്കുന്ന കാലം, ആ കാലത്താണ് നമ്മുടെ സ്നാപകൻ ഇങ്ങനെ യോർദാന്റെ പടിഞ്ഞാറേ തീരത്ത് ചാവുകടലിന്റെ പരിസരത്ത് മാറി നിന്നുകൊണ്ട് അദ്ദേഹം തന്റെ പ്രവർത്തനം ആരംഭിച്ച് യോർദാന്റെ അരികിലേക്ക് വന്നു. യോർദാന്റെ അരികിലേക്ക് വന്നിട്ട് സമൂഹത്തെ നോക്കി ഒരു വിളി, സർപ്പസന്തതികളെ. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ പ്രഥമ വാക്ക് തന്നെ അതാണ്, തീരെ മനുഷ്യനെ യോജിക്കാത്ത ഒരു വാക്കാണ്. പക്ഷേ ആ വിശുദ്ധമായ ജീവിത ദർശനം, അദ്ദേഹത്തിന്റെ ജീവിത കാഴ്ചപ്പാട്, അദ്ദേഹത്തെ ആളുകൾ ദിവ്യനായി കരുതി, ആ വാക്കിന്റെ പരിശുദ്ധി ആളുകൾക്ക് ബോധ്യപ്പെട്ടു. ഭയഭക്തിയോടിങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹം ഒറ്റയ്ക്കൊരു കാര്യം വിളിച്ചു പറഞ്ഞു. ഓർത്തു നോക്കണം, യൂദാസ് മക്കാബിയോസ് ദൈവത്തിന്റെ കോലാട്ടുകൊറ്റനാണെന്ന് വർണ്ണിക്കുന്ന വാക്കുകൾ അന്തരീക്ഷത്തിൽ ചിതറിക്കിടക്കെ അയാൾക്ക് അനുഗാമികൾ നൂറുകണക്കിന് ഉണ്ടായിരിക്കെ, ഫാൻസ് അസോസിയേഷനുകൾ ഉണ്ടായിരിക്കെ, പ്രതിഷ്ഠോത്സവം നടന്നിരിക്കെ, വർഷം തോറും ആഘോഷം പൊടിപൊടിക്കെ, ഹനൂക്ക എന്ന രൂപത്തിൽ ആരാധന നടക്കവേ ഇവിടെ ഒരു കാര്യം കേൾക്കണം. ഒറ്റ പുരോഹിതനും പറഞ്ഞില്ല ഇയാൾ വ്യാജവശിയാണെന്ന് പറഞ്ഞില്ല, ഒറ്റ പണ്ഡിതന്മാരും ഒറ്റ താർക്കികന്മാരും പറഞ്ഞില്ല ഈ നടക്കുന്ന അനീതിയാണ്, വാസ്തവത്തിൽ ഇവനല്ല മശിഹ, ഒരു മശിഹ വരുമെന്ന്. ഒറ്റയ്ക്കൊരുത്തൻ ഇതാ യോർദാന്റെ തീരത്ത് നിന്ന് വിളിച്ചു പറയുകയാണ്, നിങ്ങൾ തിരിച്ചറിയാത്ത ഒരുവൻ നിങ്ങളുടെ ഇടയിലുണ്ട്, അവനാണ് സാക്ഷാൽ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. കോലാട്ടുകൊറ്റൻ എന്ന വാദത്തിനെതിരെ ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന വാദം ഉയർത്തിക്കൊണ്ട് ഒറ്റയ്ക്കൊരുത്തൻ വന്നു. ഇന്ന് എന്റെ സന്തോഷം എന്തെന്ന് വെച്ചാൽ ആ കോലാട്ടുകൊറ്റനായി ലോകം ബഹുമാനിച്ചവന്റെ പേര് ചരിത്രത്തിന്റെ അടരുകളിൽ ഏറെക്കുറെ വിസ്മരിക്കപ്പെട്ടു. ഞാൻ പറയുമ്പോഴാണ് ഒരു പക്ഷേ നിങ്ങളിൽ പലരും കേൾക്കുന്നത്, ഇത് അറിയാവുന്നവരൊക്കെ ഉണ്ട് ഇല്ലെന്നല്ല പറഞ്ഞു വരുന്നത്, എന്നാൽ ഞാൻ ചില കാര്യങ്ങൾ പഠിച്ചപ്പോഴേ എനിക്കിത് ബോധ്യം വരുന്നത്. പക്ഷെ പച്ചയ്ക്ക് തിരുവെഴുത്തിൽ എഴുതി, ഇതാ വരാനിരിക്കുന്ന നിങ്ങൾ കാത്തിരുന്ന ദൈവത്തിന്റെ പുത്രൻ, അതാ അവനാണ് ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന കുഞ്ഞാട്. അത് കോലാട്ടുകൊറ്റനല്ല, യേശുവിനെ കുഞ്ഞാടായിട്ട് അങ്ങോട്ട് ചിത്രീകരിക്കുകയാണ് തിരുവചനത്തിൽ. നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന കൃപയും സത്യവും നിറഞ്ഞവനായി നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന ആ ദൈവകുഞ്ഞാടായവനെ പ്രകീർത്തിച്ചുകൊണ്ട് പുതിയ നിയമം തുടങ്ങുകയാണ്. ഇവിടെ വലിയൊരു സന്തോഷമുണ്ട്, പുതിയ നിയമത്തിന്റെ തുടക്കക്കാരൻ പുതിയ നിയമത്തിൽ ഇല്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ സ്നാപകനാണ് പുതിയ നിയമം തുടങ്ങുന്നത്. സ്നാപകൻ പറയുക, ന്യായപ്രമാണ സ്നാപകനെ കുറിച്ച് യേശു പറയുക, ന്യായപ്രമാണവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ അവിടെ കൊണ്ട് തീരും. ഓട്ടസ്റ്റമെന്റ് സെയിൻസിന്റെ ഭാഗമാണ് യോഹന്നാൻ. മണവാട്ടി സഭയിൽ അദ്ദേഹം അംഗമല്ല, യേശുവിന്റെ സഭയുടെ ഭാഗമല്ല, മറിച്ച് അബ്രഹാമിനെ പോലെ, ഇസഹാക്കിനെ പോലെ, ദാവീദിനെ പോലെ പഴയ നിയമ വിശുദ്ധന്മാരുടെ ഗണത്തിലെ ഏറ്റവും മുന്തിയ വ്യക്തിയായിട്ട് അവിടെ നിൽക്കുമ്പോൾ ദൈവരാജ്യമാകുന്ന പുതുനിയമ സഭയിൽ യോഹന്നാനേക്കാൾ വലിയവരാ ഞാനും നിങ്ങളും. കാരണം എന്താണെന്ന് അറിയണ്ടേ, നമ്മൾ കാന്തയാണ്. മറ്റേ റിലേറ്റീവ് ആണ്, നമ്മള് കാന്തയാണ് എന്നുള്ളതാണ്. ആരാണ് ഒരു കുടുംബത്തിൽ പ്രധാനി?
ചേട്ടനും അപ്പനും അമ്മയും അതുപോലെ തന്നെ എല്ലാം പ്രധാനികളാണെങ്കിലും യഥാർത്ഥത്തിൽ പ്രധാനി കാന്ത തന്നെയാണ്. കാന്തയ്ക്ക് കാന്തനും കാന്തയ്ക്ക് കാന്തന് കാന്തയുമാണ് ഏറ്റവും പ്രധാനം. അങ്ങനെയല്ലേ അത്? അതാണ് ശരി. അപ്പോൾ കർത്താവും നമ്മളുമാണ് ഈ ശുശ്രൂഷയിലെ പ്രധാനികൾ. മറ്റുള്ളവരൊക്കെ വഴിയൊരുക്കി തന്നു. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കാവിത്. അവൻ പറയാണ്, ഇതാണ് ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഞാൻ വിഷയത്തിലേക്കൊന്ന് വരാം. ഇത് കേട്ടപ്പോൾ ഒരു മനുഷ്യൻ ഇറങ്ങി തിരിച്ചു. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയൊരു കാര്യം, അന്ന് യേശു ഒരു അത്ഭുതം പോലും ചെയ്തിട്ടില്ല, അന്ന് യേശു ഒരു അടയാളം നടത്തിയിട്ടില്ല, വീരപ്രവൃത്തി നടത്തിയിട്ടില്ല, പ്രസംഗം പോലും പറയാത്ത കാലത്ത്, യേശുവിന്റെ ഇത്തരത്തിലുള്ള ക്വാളിറ്റികളൊന്നും കണ്ട് മനസ്സിലാക്കാത്തൊരു കാലത്ത്, കടലിന്മീതെ നടക്കാത്ത കാലത്ത് ഈ വാക്ക് കേട്ട് രണ്ടുപേരറിഞ്ഞു തിരിച്ചു. അതിൽ ഒരുത്തന്റെ പേര് ആദി പറയുന്നതുകൊണ്ട് അദ്ദേഹം ആദ്യത്തെ ശിഷ്യനെന്ന് അനുമാനിക്കുന്നു. പേര് അന്ത്രയോസ് എന്നാണ്. അന്ത്രയോസ് ഇറങ്ങി തിരിച്ചു. ഈ അന്ത്രയോസ് ഒരു അത്ഭുതം ചെയ്തതായിട്ട് നമുക്കറിയത്തില്ല. അത്ഭുതം ചെയ്യാതെ അപ്പോസ്തലനാവില്ല, പക്ഷെ ഒരു റെക്കോർഡില്ല. ചെയ്തിട്ടുണ്ട്, അങ്ങനെ തന്നെയാണ്, പക്ഷെ അത് റെക്കോർഡൊന്നുമില്ല. അന്ത്രയോസ് ഒരു സുവിശേഷം എഴുതിയിട്ടില്ല. അന്ത്രയോസ് ഒരു തർക്ക വിഷയത്തിൽ പോയി ഇടപെടുകയോ വിധി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, യേശു തിരഞ്ഞെടുത്ത 3 പേരുണ്ട്, ആ 12 പേരുണ്ട്, ആ ഗ്രൂപ്പിൽ അന്ത്രയോസ് ഇല്ല. അപ്പോൾ നമ്മളാണെങ്കിൽ അങ്ങനെ അക്കാരണം കൊണ്ട് തന്നെ അന്ന് ഈ സഭ വിട്ട് വേറെ പരിപാടിക്ക് പോയെ. അദ്ദേഹം ഇങ്ങനെ യേശുവിന്റെ പിന്നാലെ കൂടിയിട്ട് നേരെ ചെന്ന് നമ്മുടെ പത്രോസിനെ കണ്ടു. പത്രോസ് പുള്ളിയുടെ അനിയനാണെന്ന ഒരു അനുമാനം. അവിടെ ചെന്നേച്ച് പറഞ്ഞു, എടാ കുഞ്ഞേ, നീഞ്ഞു വരാൻ പറഞ്ഞു. വലയും പടകും ഒക്കെ വിട്ട് പത്രോസ് എന്ന ദ്രുതഗതിക്കാരൻ വലയും പടകും ഒക്കെ വിട്ടു യേശു അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നപ്പോ ഒരു സംഭാഷണം. ന്യായപ്രമാണവും പ്രവാചകന്മാരും പറയുന്നവനെ ഞാൻ കണ്ടെത്തിയെന്ന്. എന്റെ സന്തോഷം എന്താണെന്നറിയണ്ടേ? അന്ന് യെരുശലേമിലെ വലിയ പണ്ഡിതന്മാര് പുസ്തക ചുരുള് നിവർത്തി വെച്ചിട്ട് ന്യായപ്രമാണത്തിലെ അത്ഭുതം കാണാൻ കണ്ണു തുറക്കണേ, കണ്ണു തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോ ബേസൈദ കടൽക്കരയിൽ മീൻ പിടിച്ച് നടന്ന ഒരു മനുഷ്യനെ കണ്ടിട്ട് യേശുവിന്റെ പിന്നാലെ അവൻ അനുഗമിച്ചു. ചങ്കുറപ്പോട് അനുഗമിച്ചിട്ട് ഒറ്റക്കുരുത്തൻ ചലഞ്ച് ചെയ്യുക, എന്താ ന്യായപ്രമാണത്തിന്റെ ആ അകത്പൊരുള് കാണാൻ കണ്ണു തുറക്കാത്ത നീയൊക്കെ പള്ളിക്കകത്തിരുന്ന് പഠിക്കുമ്പോ ഞാൻ കണ്ടുപിടിച്ചെന്ന്. ആരെയാണ്? ന്യായപ്രമാണം പറയുന്നവനെ, ആ പ്രവാചകന്മാർ പറയുന്നവനെ, സങ്കീർത്തനത്തിന്റെ പൊരുളായവനെ ഞാൻ ഇതാ കണ്ടുപിടിച്ചു. ഇത്രയും വലിയൊരു കണ്ടെത്തലുണ്ട്, യുറീക്ക എന്നൊരു പദമാണ്. ഞാൻ കണ്ടെത്തി കഴിഞ്ഞു, ഒരു സംശയവും അദ്ദേഹത്തിന്റെ ജീവിതത്തിലില്ല. ഇതേക്കാണ് ഇദ്ദേഹത്തിന്റെ ഒരു ഗുണം കൂടെ എന്ന് പറയാം. ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ലോക ക്രിസ്ത്യാനിത്വം ഏറ്റവും അധികം അനുഗാമികളുള്ളത് യേശുവിനാണെന്ന് നമുക്കറിയാമല്ലോ. ക്രിസ്ത്യാനിത്വത്തിന്റെ ആദ്യത്തെ ചുവടുവെപ്പ് അന്ത്രയോസ, ഒന്നാമത്തെ ക്രിസ്ത്യാനി അന്ത്രയോസ. അതുകൊണ്ട് 3 പേരിൽ എടുത്തില്ലെങ്കിൽ, കമ്മിറ്റിയിൽ എടുത്തില്ലെങ്കിൽ, നമ്മളെ ശേഷരാക്കി മാറ്റിയില്ലെങ്കിലും, ഒരുത്തനും മറികടക്കാൻ കഴിയാത്ത ഒരു റെക്കോർഡ് അന്ത്രയോസിന്റെ പേരിലുണ്ട്. താനാണ് ഒന്നാമത്തെ ശിഷ്യൻ. ഇനി ആര് നോക്കിയാലും ആ റെക്കോർഡ് മാറൂല, ഒന്നാമത്തെ ശിഷ്യൻ. ഇദ്ദേഹത്തിന്റെ അടുത്തൊരു ഗുണമുണ്ടായിരുന്നു. അദ്ദേഹം ഈ 5 അപ്പവും 2 മീനും കിട്ടിയ ആ പയ്യനെ കൊണ്ട് നേരെ കർത്താവിന്റെ അടുത്ത് കൊടുത്തത്. അദ്ദേഹം ആ പത്രോസിനെ കൊണ്ട് യേശുവിന്റെ അടുത്ത് കൊടുത്തത്. അദ്ദേഹം ആ ശമര്യർക്ക് സുവിശേഷം കേൾക്കണമെന്ന് ആഗ്രഹിച്ചപ്പോ അവരെ കൊണ്ട് പത്രോസിന്റെ അടുത്ത് കൊടുത്തു. ഒരു സുവിശേഷ ആത്മാവുള്ള ഒരു വലിയ മനുഷ്യൻ. അതുകൊണ്ടാണ് ഈ പമ്പര വിഡിത്തം ഈ മനുഷ്യൻ പറഞ്ഞപ്പോഴും യേശു വിട്ടുകളഞ്ഞു. നമ്മുടെ പത്രോസ് കയറി വലിയ ബുദ്ധിയുള്ളൊരു കാര്യമാണ് പറഞ്ഞത്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. അപ്പൊ പറഞ്ഞ്, നിനക്ക് തമ്പുരാൻ തന്നൊരു വെളിപ്പാടാ, എന്റെ പിതാവ് തന്ന വെളിപ്പാടാന്ന് പ്രശംസിച്ച് ആ വാക്കം കൊണ്ട് തീരുന്നതിന് മുമ്പ് ആ തൊട്ടടുത്ത വാക്കിൽ ഇതായിട്ട് വരുമ്പോ കാണാം സാത്താനെ എന്നൊരു വിളി വിളിക്കേണ്ടി വന്നു. അതായിരുന്നു പത്രോസിന്റെ കയ്യിൽ പോകും. സാത്താനെ എന്നെ വിട്ടുപോകുന്ന അതേ അദ്ധ്യായത്തിൽ കിടക്കുകയാണ്. അന്ത്രയോസ് ഇതിലും വലിയൊരു വിഡിത്തം പറഞ്ഞു. വിഡിത്തം എന്നാ വിഡിത്തം, എന്താ വിഡിത്തം എന്ന് പറയുന്നത്? വിശന്നിരിക്കുന്ന 1000 കണക്കിന് ആളുകളെ കണ്ടിട്ട് 200 നാണയത്തിന് ദേയെല്ലാം ചർച്ച അടക്കം പറയാ, ഇവിടെ 5 അപ്പം ഇരിപ്പുണ്ട്, 2 മീനിരിപ്പുണ്ട്. ഇതുപോലെ നമ്മുടെ കൗൺസിലിനകത്ത് വന്ന് ഒരാൾ പറഞ്ഞാൽ നമ്മൾ ആ അപ്പച്ചനെ കുറിച്ച് എന്തോ പറയും? നമ്മൾ ഈ വർഷം കൺവെൻഷനൊക്കെ എങ്ങനെ നടക്കും എന്ന് പറയാ, പോക്കറ്റിൽ ഒരു 1000 രൂപ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തോ ചെയ്യും നമ്മൾ? നമ്മൾ പുള്ളിയെ എന്തോ പറയും? അപ്പച്ച, ഈ വിഡിത്തം പറയാനുള്ള സ്ഥലമല്ല ഇത്. ഇവിടെ വലിയ കാര്യം പറയാ, ഈ കമ്മിറ്റി ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളിൽ അങ്ങേക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരാളല്ല. നമ്മൾ പറയല്ലേ, വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ പിടിച്ചു വേണം കമ്മിറ്റിയിലാക്കാൻ. വളരെ ഈ കുശാഗ്ര ബുദ്ധിയെ കുറിച്ചാണ് പറയുന്നത്. കണ്ണിങ് ആയിരിക്കണം എന്നർത്ഥം, ഇങ്ങനെയൊക്കെ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ണിങ് ആവണമെന്നായി പറഞ്ഞു വരുന്നത്. പക്ഷേ ഇനി ഇങ്ങനെ ഒരു അപ്പച്ചനുണ്ടെങ്കിൽ നമ്മൾ ഇതിന് പണിയുണ്ട്. ഒരു കമ്മിറ്റിയൊക്കെ എടുത്തിട്ട് പ്രേയറിന്റെ കൺവീനർ ആക്കും. പ്രേയറിന്റെ കൺവീനർ ആക്കി കഴിഞ്ഞാൽ പുള്ളി പ്രാർത്ഥിച്ചുകൊണ്ട് എവിടെയും ഇരിക്കും. ഇതാണ് ഒരു കാര്യം. പ്രാർത്ഥനയുടെ ചുമതല എല്ലാ അപ്പച്ചനും കൊടുക്കുക, മരുന്ന് പ്രാർത്ഥിക്കുക. ഇത്രയും വലിയ വിഡിത്തം അന്ത്രയോസ് പറഞ്ഞിട്ട് ശാസിക്കാതെ യേശു പറയാ, അഞ്ഞു കൊണ്ടുവരാൻ മതി. ഇതാ നമ്മുടെ കർത്താവ്. ബുദ്ധിമാന്റെ ബുദ്ധി വൈഭവം കൊണ്ടല്ല, തന്നോട് ആത്മാർത്ഥതയുള്ളവന്റെ വിഡിത്തം കിട്ടും. അവൻ പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ്. എന്റെ എത്രയെത്ര വിഡിത്തങ്ങളെ അവൻ ബുദ്ധിയാക്കി തീർത്തു. എന്റെ എത്രയെത്ര ബുദ്ധി വിഡിത്തമായി പോയപ്പോൾ, എന്റെ പല കാഴ്ചപ്പാടുകളും പരമ വിഡിത്തമായി പോയപ്പോൾ, എനിക്ക് ശ്രേഷ്ഠമെന്ന് തോന്നിയ പല കാര്യങ്ങളും അവഗണിക്കപ്പെട്ടതായി തീർന്നപ്പോൾ, എന്റെ അബദ്ധമെന്ന് തോന്നുന്ന പലതിനെയും എനിക്ക് ബുദ്ധിയാക്കി മാറ്റിയവൻ നമ്മുടെ കൂടെയുണ്ട്. അതാ നമ്മുടെ കർത്താവ്. സ്തോത്രം. അപ്പൊ ഞാന് നമ്മുടെ വിഷയത്തിൽ വരണം. അപ്പോഴേക്ക് പുതുനിയമം ആരംഭിച്ചു കഴിഞ്ഞു. പുതുനിയമം ആരംഭിച്ചു.
കർത്താവ് രംഗപ്രവേശം ചെയ്തു. അന്ന് റോമൻ ഭരണകൂടമാണ്. ഈ റോമൻ ഭരണകൂടമാണ് ഇരുമ്പ് തുട എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. ഈ റോമൻ ഭരണകൂടത്തിന്റെ ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞാണ്. ഈ റോമിൽ, പുരാതന റോമിൽ മൂന്ന് തരത്തിൽപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു. മൂന്ന് തരം ആളുകൾ, രണ്ടുപേര് പൗരന്മാരാണ് രണ്ടു കൂട്ടർ. ഒന്നാമത്തെ റോമൻ പൗരത്വത്തിന് ഒരു പേര് പറയും. ഒന്നാം നിര റോമൻ പൗരത്വം പെട്രീഷ്യൻസ് എന്നറിയപ്പെടുന്നു. പെട്രീഷ്യൻ, അവരെ വിളിക്കും പെട്രീഷ്യന്മാർ. ഈ പെട്രീഷ്യന്മാർ എലീറ്റ് ക്ലാസ് ആണ് സമൂഹത്തിലെ. വലിയ സമ്പന്നരായ ആളുകൾ, രത്നവ്യാപാരികൾ, കപ്പൽ പ്രമാണിമാർ, വലിയ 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 സമ്പന്നർ. വേണ്ടി വന്നാൽ രാജാവിനും പണം കടം കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ആളുകൾ, വൻ നികുതി കൊടുക്കാൻ ശേഷിയുള്ള വലിയ കക്ഷികളാണ് ഈ എലീറ്റ് ക്ലാസ് ആണ് ശരിക്കും പെട്രീഷ്യന്മാർ. തൊട്ടു താഴെ ഒരു ക്ലാസ് ഉണ്ട്, പ്ലീബിയന്മാർ. ഇത്രയും സമ്പത്തില്ല, എന്നാലും തീരെ മോശമല്ല. ഈ പെട്രീഷ്യന്മാർക്ക് ഭയങ്കര പരിഗണനയാണ്, അവർക്ക് വലിയ സ്വീകാര്യതയാണ്. ഈ പ്ലീബിയനും തൊട്ടടുത്തുണ്ട്. പക്ഷെ പ്ലീബിയൻ അംഗീകരിക്കപ്പെടണമെങ്കിൽ പെട്രീഷ്യൻ ആകണം. അതിനു വേണ്ടിയിട്ട് നല്ല ഒരു തുക, ഒരു റോയൽറ്റി പോലെ ഗവർണർക്ക് നൽകണം, കൈസർക്കും ഒക്കെ നൽകണം. പണം കൊടുത്തെങ്കിലേ ഈ ഇത് കിട്ടുള്ളൂ, ഉയർന്ന പൗരത്വം കിട്ടുള്ളൂ. നമ്മുടെ പൗലുസ് ഒരു കോടതിക്കകത്ത് സംസാരിക്കുന്നത് കിട്ടില്ലേ, ഈ പെട്രീഷ്യൻഷിപ്പ് ഉണ്ടായിരുന്ന ആളായിരുന്ന പെട്രീഷ്യൻ എന്ന വലിയ പൗരത്വം. അതാണ് വിചാരണ ചെയ്ത മജിസ്ട്രേറ്റ് പറയുക, ഞാൻ ഏറിയ മുതൽ കൊടുത്തത് വാങ്ങി. അയാൾ പണ്ട് പ്ലീബിയൻ ആയിരുന്നു, പണം കൊടുത്തപ്പോ ലിഫ്റ്റ് എലിവേറ്റ് ചെയ്യപ്പെട്ടു എന്നതിന്റെ അർത്ഥം. ഇതുപോലെ പൗലോസ് അപ്പൊ തിരിച്ചു പറഞ്ഞൊരു മറുപടി കേട്ട് കഴിഞ്ഞാൽ അവന്റെ ഇടപാട് വരും. എന്താ പറഞ്ഞറിയോ, നീ പണമൊക്കെ കൊടുത്താ മേടിച്ചെങ്കിൽ ഞാൻ ജനിച്ചപ്പോഴേ അങ്ങനെ ആയിരുന്നു, ആ കുടുംബമായിട്ട് ഞാൻ അങ്ങനെ ആയിരുന്നു, പണ്ടേ അങ്ങനെ ആയിരുന്നു. എത്ര വലിയൊരു മനുഷ്യനാണ് നിങ്ങളെന്ന് ആലോചിച്ച് നോക്കിക്ക്. ഇതിനാണ് ഈ പൗലൂസിനെ ഈ ക്രൂശിച്ചില്ല. കാരണം റോമൻ പൗരനെ ക്രൂശിക്കാൻ പാടില്ല, റോമിലെ ഉന്നത കുലജാതനായ പൗരനെ ക്രൂശിക്കാൻ പാടില്ല. പകരം ഈർച്ചവാളിനെ കൊല്ലുകയാണ്. പത്രോസിനെ ക്രൂശിച്ചു. എന്താണ് കാരണം എന്നറിയണ്ടേ, അദ്ദേഹം ഈ ഗ്രൂപ്പിലല്ല പെടുന്നത്, പൗരനല്ല, റോമിലെ പൗരനല്ല. ഇനി മൂന്നാമതൊരു ഗ്രൂപ്പുണ്ട്, അവരെ ഡൂലോയ് എന്നാണ് വിളിക്കുക. ഏകവചനം ഡൂലോസ്, ബഹുവചനം ഡൂലോയ്, അതായത് അടിമകൾ. അടിമകൾ കോട്ടവകാശമോ ഉള്ള ടൈപ്പുള്ള പൗരത്വമല്ല, അടിമകൾ വെറും അടിമകൾ മാത്രമായിട്ട് മുതൽ മാത്രമാണ്. അപ്പൊ ഇങ്ങനെ മൂന്ന് തരം ആളുകളാണ് റോമിലുണ്ടായിരുന്നത്. ഇതില് അടിമകൾക്കിടയിൽ വലിയൊരു അരക്ഷിതാവസ്ഥ നിലനിന്നിരുന്നു. അവരെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു മല്ലയുദ്ധത്തിന് കൊണ്ടുപോകുന്നത്, അവരെ മൃഗയുദ്ധത്തിന് കൊണ്ടുപോകുന്ന രീതിയൊക്കെ ഞാൻ പറഞ്ഞു. ഗ്ലാഡിയേറ്റർ എന്നറിയപ്പെടുന്ന മല്ലന്മാരുണ്ടായിരുന്നു അക്കാലത്ത്. അവരെ തീറ്റ കൊടുത്ത് കൊഴുപ്പിച്ച് ഗോതയിൽ ഇറക്കി പരസ്പരം അടരാടുന്ന രീതികൾ നിലനിന്നിരുന്നു റോമില്. ഇത്തരം വൃത്തിഹീനതകൾ നടക്കുന്ന ആ റോമില് അവിടെ എന്നും ഒരു സംഘർഷ കാലാവസ്ഥയായിരുന്നു. ഇതിൽ തെറ്റി പ്രവർത്തിക്കുന്നവന് കൊടുക്കുന്ന ശിക്ഷയാണ് ക്രൂശു മരണം എന്നുള്ളത്. ഞാൻ ആദ്യത്തെ ദിവസമോ രണ്ടാമത്തെ ദിവസമോ പറഞ്ഞു, അതുവഴി കൂടി ഒന്ന് വരണം എങ്കിലേ നമുക്ക് ക്രൂശീകരണത്തിന്റെ പൊരുളും അർത്ഥവും മനസ്സിലാകുകയുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇന്ന് നമ്മൾ ഭൂമിയിൽ പാടുന്ന പല പാട്ടുകളും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ വേണ്ട. 99.9% പാട്ടും വേണ്ട. കർത്താവ് വന്നു കഴിഞ്ഞാൽ കർത്താവ് താൻ ഗംഭീരനാഥത്തോടുന്നുള്ള പാട്ട് വേണോ? അതോടുകൂടി പിന്നെ ആ പാട്ട് സ്വർഗത്തിൽ ചെന്ന് ആരെങ്കിലും പാടുവോ? ഒരിക്കലും പാടുകയല്ല. പിന്നെ ആ പാട്ടൊന്നും വേണ്ട. സന്ദർഭത്തിനനുസരിച്ചാണല്ലോ പാട്ടുകൾ ഉള്ളത്. പക്ഷേ ഭൂമിയിലെ പ്രമേയങ്ങളും ഭൂമിയിലെ കാര്യങ്ങളും ഇതൊന്നും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഒരു പാട്ടായിട്ട് കാണത്തില്ല. സ്വർഗത്തിൽ വേറെയാ പാട്ടുകളൊക്കെ, അവിടെ പുതിയ പാട്ട് കേട്ടു നോക്കിയാ പുതിയ പാട്ട്. പക്ഷേ ഈ ഭൂമിയിലെ ഒരു കാര്യം സ്വർഗത്തിലും പാടും. ഒരു പ്രമേയം സ്വർഗത്തിലും ഉണ്ട്. ഒരു പ്രമേയം ഉണ്ടെന്നല്ല, പ്രധാനമാണ്. സ്വർഗത്തിലെ മഹിമയോ സ്വർഗത്തിലെ മുമ്പ് മനോഹരപരമായ മുത്തുമാലകളോ അവിടെ പറയുന്ന സംഭവങ്ങളൊക്കെ ഉള്ളു. ഭാവനാസമ്പന്നമായിട്ട് നമ്മൾ ഒത്തിരി കേൾക്കും, പൊന്മണി മാല എന്നൊക്കെ പറയും, അതൊക്കെ ഭാവനയാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ തങ്കത്തെരു വീതികളോ ജീവവൃക്ഷത്തിന്റെ ഫലമോ അത് ഭാവനയല്ല, യാഥാർത്ഥ്യമാണ്. ഇവയെല്ലാം പ്രകീർത്തിക്കുന്ന പാട്ടൊന്നും അവിടെ ഇല്ല. അവിടെ ജീവജലത്തിന്റെ ഉറവയുണ്ട്, ഇവിടെ അങ്ങനെയുണ്ട്. ഇതൊന്നും സ്വർഗത്തിൽ പ്രധാന പാട്ടല്ല. സ്വർഗത്തിലും പ്രധാന പാട്ട് ഭൂമിയിൽ നടന്ന ഒരു സംഭവമാണ്. ഭൂമിയിലെ ഒരു പ്രധാന പ്രമേയമാണ് സ്വർഗത്തിലും പാടുന്നത്. അത് വേറൊന്നുമല്ല, ഏറ്റവും പ്രധാനം, മനുഷ്യചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെന്താണ്? ഗോൽഗുതാ മലയിൽ പ്രാണനെ നമുക്ക് വേണ്ടി പകുത്തു തന്ന നമ്മുടെ കർത്താവിന്റെ പ്രായച്ചിത്ത ബലി സ്വർഗത്തിലും പാടും. എന്താ കാര്യം എന്നറിയണ്ടേ, അറുക്കപ്പെട്ട കുഞ്ഞാടേ നിനക്കു മഹത്വം, നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സകല ഗോത്രത്തിലും ഭാഷയിലും ജാതിയിലുമുള്ള ഞങ്ങളെ നീ ദൈവത്തിനായി വിലക്കി വാങ്ങി. സ്വർഗത്തിലും പാടുന്ന പാട്ടാണ് ക്രൂശീകരണം എന്നോർക്കുമ്പോൾ ക്രൂശിന്റെ പ്രസക്തി മറന്നുപോകരുത്. ഇതിനാ പൗലോസ് പറഞ്ഞത്, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കാൻ സംഗതി വരരുത്. ക്രൂശിൽ പ്രശംസിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? കാരണം ക്രൂശ് ഒരു അപമാനത്തിന്റെ ചിഹ്നമായിരുന്നു, ക്രൂശ് അവഹേളനത്തിന്റെ ചിഹ്നമായിരുന്നു, ക്രൂശിൽ തറയ്ക്കുന്നവൻ ശവിക്കപ്പെട്ടവനായിരുന്നു. അപ്പോൾ അതുവഴി കൂടി നമുക്കൊന്ന് വരാം. നമുക്ക് അന്ത്യകാല സംഭവത്തോട് ഇതിനെ നേരിട്ട് ബന്ധമില്ല എന്ന് തോന്നും, പക്ഷേ ഇതിനൊരു പൊരുള് മനസ്സിലാക്കി തരാനാ, ഒരു പ്രധാന വിഷയം മനസ്സിലാക്കി തരാനാ. ദയവായിട്ടത് കേൾക്കാതിരിക്കരുതേ. ഇന്ന് നമ്മുടെ വേദികളിലൊക്കെ ഞാൻ നമ്മൾ സുവിശേഷം പ്രസംഗിച്ചാൽ, ക്രൂശിനെ കുറിച്ച് പ്രസംഗിച്ചാൽ ആൾ വരണ്ട പ്രസംഗമാണെന്നാണ് പറയുന്നത്. നമുക്ക് സഭയിലും പ്രസംഗിക്കാം, എവിടെയും പ്രസംഗിക്കാൻ പറ്റിയൊരു കാര്യമാണ് ക്രൂശ എന്ന് പറയുന്നത്, ക്രൂശിക്കപ്പെട്ടവനെ കുറിച്ചുള്ളത്. അത് എന്തിനാണ് ഇവിടെ പറയുന്നത് ഞാനൊന്ന് ബോധ്യപ്പെടുത്താം. ഈ ക്രൂശിക്കപ്പെട്ടവന്റെ ശരീരം തീയിലിട്ട് കത്തിക്കരുതെന്നാണ് നിയമം. ക്രൂശിക്കപ്പെട്ടവന്റെ ശരീരം വെള്ളത്തിൽ ഒഴുക്കരുതെന്നാണ് നിയമം.
ക്രൂശിക്കപ്പെട്ടവന്റെ ശരീരം നിലത്തിറക്കി കിടത്തരുത്, അത് കല്ലറയിൽ വെക്കരുത്. ആ ക്രൂശിക്കപ്പെട്ടവന്റെ യേശുവിന്റെ കാര്യത്തിൽ ഇത് പലതും തെറ്റിപ്പോയി. അതിന് കാരണമുണ്ട്. ഈ ക്രൂശിക്കപ്പെട്ടവന്റെ ശരീരം ക്രൂശിൽ തന്നെ കിടക്കണം. ആ ശരീരം പറവകൾക്ക് അവകാശപ്പെട്ടതാണ്. കാക്കകൾ കൊത്തി വലിക്കും ഈ ശരീരം. അതൊന്ന് പറയാനുണ്ട് പ്രിയപ്പെട്ടവർ. എന്റെ ഭീകരത, തന്റെ മുമ്പിൽ വെച്ചിരുന്ന അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചവന്റെ ഹൃദയവിശാലത എന്താണെന്ന് പറയാൻ വേണ്ടിയാണ്. പുതുനിയമത്തിന്റെ പുതുയുഗ പിറവി എന്താന്ന് പറയാൻ വേണ്ടിയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ആ ക്രൂശിലെ മരണത്തിന്റെ പൊരുളാണ് പറഞ്ഞു വരുന്നത്. ക്രൂശിൽ എപ്പോഴും ക്രൂശിക്കുന്നത് ഒരു റോമൻ അടിമയാണ്, ഒരു ഡൂലോസിനെയാണ് അടിമയെ. ആ ഡൂലോസിലെ എല്ലാവരെയല്ല, യജമാന സ്ത്രീയോട് മോശമായി പെരുമാറിയ, യജമാനന്റെ കുഞ്ഞിനെ കൊന്നുകളഞ്ഞ ആ ഒരു കള്ളനെ, അല്ലെങ്കിൽ ഒരു വ്യാജനെ, ഒരു ക്രിമിനൽ മനസ്സുള്ളവനെ കൊല്ലുന്ന രീതിയാണ് ഈ ക്രൂശ് മരണം. കുറ്റസംഗതി ക്രൂശിൽ എഴുതി തറച്ചു വെക്കണം. വഴിയെ പോകുന്ന യാത്രക്കാർക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റണം ഇവനെ എന്തിന് ക്രൂശിച്ചു. അത് വായിച്ച് തിരിച്ചറിയാൻ പറ്റണം. എന്നിട്ട് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ക്രൂശിക്കപ്പെട്ടവന്റെ ശരീരം ക്രൂശിൽ തന്നെ കിടക്കണം. എന്താണ് കിടക്കേണ്ടതെന്ന് അറിയണ്ടേ? അവിടെ കിടന്ന് അത് ആ കാക്കകൾ കൊത്തിപ്പറിക്കും, കഴുകന്മാർ കൊത്തിപ്പറിക്കും. താഴേക്ക് ഇരുന്ന് വീഴുന്ന മാംസക്കഷണങ്ങളുണ്ട്. കുടൽമാലകൾ തുറിച്ചു താഴെ വീഴും. അങ്ങനെ കണ്ണും ചെവിയൊക്കെ കടിച്ചു പറിച്ചു കൊണ്ടുപോകും. താഴെ വീഴുന്ന മാംസക്കഷണങ്ങൾക്ക് വേണ്ടി നായ്ക്കളും നരികളും ഒക്കെ അടുത്തുകൂടും. ഒരു വല്ലാത്ത രംഗമാണത്. അവിടെ നിന്നുണ്ടാകുന്ന ഒരു വല്ലാത്ത സ്മെല്ല് നിമിത്തം ആ പരിസരം മുഴുവൻ സ്മെല്ലായിരിക്കുമ്പോൾ പെരുവഴിയുടെ ഓരത്തൂടി വരുന്ന ആളുകൾക്ക് ഒരു ദുർഗന്ധം ബോധ്യപ്പെടും. ആ ദുർഗന്ധം ബോധ്യപ്പെടുമ്പോൾ അവർ പരസ്പരം ചോദിക്കും, എന്താ ഒരു അസാധാരണ ഗന്ധം? അപ്പോൾ പറയും, ഇവിടെ ഒരു അധർമ്മിയെ ക്രൂശിച്ചിട്ടുണ്ട്. അങ്ങോട്ട് നോക്കി ഈ ഗന്ധം ശ്വസിച്ചിട്ട് അവര് തിരിച്ചു പറയും, അയ്യേ ഇത് പാപത്തിന്റെ ഗന്ധമാണ്, ഇത് അധർമ്മത്തിന്റെ ഗന്ധമാണ്. അതുകൊണ്ട് അവിടെ തൂങ്ങിയവനെ ശപിക്കും. ഇവൻ പാപം ചെയ്തത് കൊണ്ടാണ് ഈ ഗന്ധം ഇവിടെ പരന്നത്, ഞങ്ങളുടെ വഴിയാത്ര സുഗമമല്ലാതായി തീർന്നത്. പക്ഷേ നമ്മുടെ 2000 ആണ്ടിലെ മനുഷ്യരാശിയുടെ വഴിയാത്ര സുഗമമാക്കി തീർത്ത സുഗന്ധമാണ് ക്രൂശ് പുറപ്പെടുവിക്കുന്നത്. എന്താ കാരണം അറിയണ്ടേ? അവന്റെ രക്തം ചീഞ്ഞഴുകിയ പാപത്തിന്റെ രക്തമല്ല, അത് പുരുഷന്റെ ഇഷ്ടത്താൽ സംഭവിച്ച ജനനമല്ല, അഭൂതപൂർവമായ ആ ജന്മം ചരിത്രത്തിൽ ഇതുവരെ ആരും കാണാത്തതാണെങ്കിൽ ആ യുഗപുരുഷനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയണം, അവന് തുല്യനായി ആരുമില്ല. പാപത്തോട് വേറിട്ടവൻ, സർവത്തെക്കാൾ ഉന്നതനായവൻ, പാപികളോട് വേറിട്ടവൻ, പാപം അറിയാത്തവൻ, അവനെ നമ്മിലൊരുവനാക്കി അധർമ്മികൾ കേൾപ്പിച്ചു കൊടുത്ത ആ വലിയ പ്രക്രിയ ക്രൂശിൽ നടക്കുകയാണ്. ഇവിടെ ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ക്രൂശിൽ മരിച്ച ആളിന്റെ ആ ക്രൂശീകരണം ഒന്ന് പറയാനുണ്ട്. ഈ രണ്ടു തരം തടി ലംബവും തിരച്ചീരവുമായിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കുക. ഞാൻ ക്രൂശീകരണത്തെ കുറിച്ച് ചരിത്രം പറയുന്ന ഒരു മെസ്സേജ് കിടപ്പുണ്ട്, അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, നോക്കിയാൽ അത് മനസ്സിലാകും. ഇതിൽ ഒരു തടിയാണ് ഈ ചുമന്നുകൊണ്ട് പോയി, ഒറ്റത്തടിയും കൊണ്ടാണ് ഈ പോകുന്നത്. ആ ടീ പോലുള്ള മൊത്തം തടിയും കൊണ്ട് പോകണ്ട. ഈ ക്രക്സ് കമ്മീസ ക്രക്സ് എന്നാണ് ലാറ്റിൻ ഭാഷയിൽ ക്രൂശിന് പറയുക. അതിന്റെ ഗ്രീക്കാണ് സ്റ്റാവ്റോസ് എന്ന് പറയുന്നത്. ഈ സ്റ്റാവ്റോസ് ദണ്ഡന സ്തംഭം, ഒറ്റത്തടിയും കൊണ്ട് പോയാൽ മതി, അടുത്ത തടി അവിടെ റെഡിയാണ്, അവിടെ റെഡിയാക്കി വെക്കും. അല്ല, ഈ ടീ പോലുള്ള പുരുഷൻ കൊണ്ട് നമ്മൾ മഷ്യാരിത്തരത്തിലെ കാണുന്നൊക്കെ ഒത്തിരി അതിശയോക്തിയാണ്. ഇതും കൊണ്ട് വേണം പോകാൻ. ഈ സ്റ്റെമ്മിന് പറയുന്ന പേര് സിംപ്ലക്സ് എന്നാണ്, സിംപ്ലക്സ്. ഇതും കൊണ്ട് വേണം പോകാൻ. ഇവരെങ്ങനെ ഒരു തടിയുണ്ട്, പാറ്റിബുലം എന്നതിന് പറയുന്നത്. ഇത് അവിടെ കിട്ടും, അവിടെ റെഡിയാക്കി വെക്കും. ഒരാള് ഇതും തുപ്പിക്കൊണ്ട് പോകണം. അതിനു മുമ്പ് ചാട്ടവാറടിയുണ്ട്. ഈ ചാട്ടവാറടി എന്ന് പറഞ്ഞാൽ അടിപ്പിച്ചൊരു 40 അടി അടിക്കുകയല്ല, ഒരു മനുഷ്യരെ പിടിച്ച് നേരെ മലത്തി കിടത്തിയിട്ട് ആദ്യത്തെ 10 അടി നെഞ്ചിലാണ് അടിക്കുന്നത്. ആദ്യത്തെ 10 അടി നെഞ്ചിലടിച്ചിട്ട് അടിച്ചവർ വിശ്രമിക്കാൻ അങ്ങോട്ട് മാറും, അടുത്ത ടീം റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഈ ആളിനെ കമത്തി കിടത്തിയിട്ട് അടുത്ത 10 അടി പുറത്തടിക്കുമ്പോൾ അകത്തും പുറത്തും ഒരുപോലെ വേദനിക്കും. വീണ്ടും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം അടുത്ത 10 അടിക്ക് കൂട്ടുമ്പോൾ മുമ്പടിച്ചതിന്റെ വിപരീത ദിശയിൽ നിന്ന് തിരച്ചാണ് ഇരിക്കുന്നത്. ലംബമായിട്ടടിക്കും, തിരച്ചീനമായിട്ടടിക്കും. ഈ അടി കഴിയുമ്പോഴേക്ക് മനുഷ്യ ശരീരത്തിൽ പാടുകൾ ഈ പരമ്പ് നെയ്ത രൂപത്തിലുണ്ടാകും. ഇതിനാണ് പറയുന്നത് അവന്റെ അടിപ്പിണറുകളാൽ നമുക്ക് സൗഖ്യം വന്നു, ഉറ ഉഴവുയാല് പോലെ കീറി എന്നുള്ള പ്രവാചക ദർശനമൊക്കെ യാഥാർത്ഥ്യമാകുന്ന അങ്ങനെയാണ്. ഇത്രയും അടിച്ചു കഴിയുമ്പോഴേ ഒരു മനുഷ്യന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങും, സ്ഥലകാല ബോധമൊക്കെ നഷ്ടപ്പെടും. ആ പക്കലേക്കാണ് ഈ നിയമത്തിൽ പറയാത്ത കുറെ ശിക്ഷ വെച്ചു. അതെന്താണ്? തലയില് മുൾക്കിരീടം മെടഞ്ഞു വെച്ചു, ആക്ഷേപിച്ചു. ഇതെല്ലാം സഹിച്ചുകൊണ്ടൊരുവൻ കടന്നു പോവുകയാണ് ആ യാത്രയില്. അങ്ങ് നിശ്ചിത സ്ഥലത്ത് ഇല്ല എന്ന് സൈനിക മേധാവിക്ക് ഉറപ്പായി, ഉത്തരവാദിത്വപ്പെട്ട ഉദ്യോഗസ്ഥന് ഉറപ്പായത് കൊണ്ടാണ് ഒരാളെ തിരഞ്ഞുപിടിക്കുന്നത്. റോമിലെ നിയമം അനുസരിച്ച് പറയുന്ന സമയത്ത് ക്രൂശിക്കണം. ആ പറയുന്ന സമയത്ത് ക്രൂശിക്കുക മാത്രമല്ല, ക്രൂശിൽ നിന്ന് മരണം ഉറപ്പാക്കാതെ പടയാളിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് മരണം ഉറപ്പാക്കുന്ന ഒരു വിദ്യയുണ്ട്. അതിനും പറയട്ടെ, ഈ ആണി അടിക്കുന്നത് കൈ വെള്ളയിലല്ല, മറിച്ച് ഈ കൈക്കുഴയിലാണ്. ഈ കൈക്കുഴ യോധ എന്നാണല്ലോ നമ്മൾ കൈക്കുഴയ്ക്ക് ഹീബ്രുവിൽ പറയുന്നത്, യോധ എന്നാണ്. അപ്പോൾ ഇവിടെയാണ്, കാരണം ഈ ഞരമ്പ് കെട്ടുകൾ വന്ന് സമ്മേളിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ആണി അടിക്കാൻ പറ്റില്ല, ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ ഞരമ്പ് കെട്ടുകളെല്ലാം വന്ന് പിടയുന്ന സ്ഥലമാണ്. അവിടേക്ക് വെറുതെ അല്ല ആണി അടിക്കുന്നത്, ആണി അടിക്കാനുള്ള സ്ഥലം അപ്പോത്തിക്കരി എന്ന് പറയുന്ന വൈദ്യനുണ്ട്. അയാൾ വന്നിട്ട് മഷിക്ക് അടയാളപ്പെടുത്തണം. ആണി അടിക്കുകയല്ല, കുത്തി ഇറക്കുകയാണ്. കുത്തി ഇറക്കിയിട്ട് തടിയോടടുക്കുന്ന സമയത്ത് ആണി അടിച്ചു കിട്ടും, ചുറ്റിയേക്ക് അടിച്ചു കിട്ടും. അപ്പോൾ അങ്ങോട്ട് കുത്തി ഇറക്കുന്ന വേളയില്
ഏതാണ്ട് ചതുരവടിയുള്ള ആണിയാണ്, അറ്റമുനയുള്ള ചതുരവടിയുള്ള ആണി, അതങ്ങോട്ട് കുത്തി ഇറക്കിയിട്ട് ഒന്ന് തിരിക്കും. ഒന്ന് തിരിക്കുമ്പോഴേക്ക് ഈ ഞരമ്പ് കെട്ടുകൾ സ്തംഭിക്കും. ആദ്യം പൊടിയുന്ന രക്തമേ ഉള്ളൂ, പിന്നെ രക്തം വരില്ല. പക്ഷെ യേശുവിന്റെ രക്തം കംപ്ലീറ്റ് പുറത്തുപോയി, അത് വേറൊരു കാര്യമാണ്. അപ്പൊ ക്രൂശികരണ രീതി പറഞ്ഞതാ, അങ്ങനെ രണ്ട് കൈയിലും കാലിലും അടിച്ച ശേഷം ക്രൂശോട് ചേർത്ത് ഈ ചുറ്റിയേക്ക് അടിക്കും. അവിടെ കിടക്കുന്ന ആൾ അബോധാവസ്ഥയിലെത്തും. അപ്പോൾ ഈ അബോധാവസ്ഥയിൽ 7 ദിവസം വരെ ഇങ്ങനെ ക്രൂശി കിടന്ന ആളുകളുടെ ചരിത്രം ഉണ്ടെന്നാ, മരിക്കാതെ ഒരു കോമാലെവിൽ അങ്ങനെ കിടക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ ആ കിടക്കുന്ന മനുഷ്യനെ അങ്ങനെ ഒത്തിരിയേറെ ഇട്ടിരിക്കാൻ പറ്റില്ല. അതിന് പടയാളികൾ ഒരു ഇരുമ്പ് ദണ്ട് കൊണ്ടോ ഒരു ഗതാദണ്ട് കൊണ്ടോ തരിക്കട്ട കൊണ്ടോ ആളിന്റെ കാല് തല്ലിയൊടിക്കും. അങ്ങനെ രക്തം വാർന്ന് പുറത്തു പോകുമ്പോൾ ഈ ക്രൂശി കിടക്കുന്ന ആള് ആദ്യമായിട്ട് ഇടവേളയിലൊന്ന് ശ്വസിക്കും, അയാൾക്ക് ഒരാശ്വാസം ലഭിക്കും, കണ്ണടയ്ക്കും. ഇതാണ് ക്രൂശീകരണ രീതി. ഈ ശവശരീരം നിലത്തിറക്കി കിടത്തുന്നത് റോമൻ നിയമം അനുസരിച്ച് തെറ്റാണ്. ഹതഭാഗ്യന്റെ ശരീരം, അധർമ്മിയുടെ ശരീരം, അത് നിലത്ത് വെക്കാൻ പാടില്ല. ഭൂമി അവർക്ക് ദേവനാണ്, ദേവനെ അപമാനിക്കലാണ്, അത് ചെയ്യാൻ പാടില്ല. വെള്ളം അവർക്ക് ദേവതയാണ്, ജലത്തിൽ ഒഴുക്കാൻ പാടില്ല. അഗ്നി അവർക്ക് ദേവനാണ്, അഗ്നിയിൽ കത്തിക്കാൻ പാടില്ല. അധർമ്മി അവിടെ തന്നെ കിടക്കണം. അവിടെ തന്നെ കിടക്കുമ്പോൾ നാട്ടുകാർ കണ്ട് പരിഹസിക്കണം, ഈ ശരീരം ഇറക്കാൻ പാടില്ല എന്നുള്ള നിയമം നിലനിൽക്കുന്ന രാട്ടിൽ രണ്ടു കൂട്ടര് അപേക്ഷയായിട്ട് ചെന്നു പിലാത്തോസിന്റെ അരികിൽ. ഒരു കൂട്ടർ ചെന്നിട്ട് പറഞ്ഞെന്തെന്നാ, മുകളിലെ മേലെടുത്ത് മാറ്റണം, അത് ഞങ്ങൾക്ക് അപമാനമാണ്. യഹൂദന്മാരുടെ രാജാവ് എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് അപമാനമാണ്. അവന്റെ താഴെ എഴുതി ചേർക്കണം, ഇതങ്ങനെ ഇത് എന്ന് ഇവൻ പറഞ്ഞു കൂടെ ചേർത്താ സാറേ ഞങ്ങളുടെ പ്രശ്നം തീർന്നു. സത്യത്തിൽ പീലാത്തോസ് പറയണ്ട, അത് പോയി ഭേദഗതി ചെയ്തു, അത് ഇപ്പൊ കുഴപ്പമുള്ള കാര്യമൊന്നും അല്ല. അതിനുള്ള അധികാരം പീലാത്തോസിനുണ്ട്. പക്ഷെ പീലാത്തോസ് അമ്മാരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞ കോടതി ഭാഷയിൽ അവരുടെ മുഖത്തേക്ക് നോക്കിയ ഒരു കാര്യം പറഞ്ഞു, ഹോ ഗിഗരാ ഹൈ ഐ ഹാവ് റിട്ടൺ, ഞാൻ എഴുതിയത് തന്നെ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇതേ പീലാത്തോസിന്റെ അടുത്തിൽ അതിലും ബുദ്ധിമുട്ടുള്ള ഒരു അപേക്ഷയും കൊണ്ട് രണ്ടുപേര് ചെല്ലുക അങ്ങോട്ട് ചെന്നു. കാരണം ഇതേ കേവലം ഒരു എഴുത്ത് തിരുത്താത്തവരോട് ഇതിലും വലിയൊരു നിയമം പറയുന്നു, ഞങ്ങൾക്ക് ഈ ശരീരം ക്രൂശിൽ നിറക്കണോ. പക്ഷേ അയാൾ ഉത്തരവിട്ടു ക്രൂശിൽ നിറക്കിയോ. ഒരു മടിയില്ലാതെ ചരിത്രത്തിൽ ആദ്യം ഒരു ഹതഭാഗ്യന്റെ ശരീരം, വിധിക്ക് വിധേയനായ അടിമയ്ക്ക് തുല്യം മരിച്ച അധർമ്മിയുടെ ശരീരം താഴെ ഇറക്കി വെച്ചു. അത് ശുദ്ധവൃത്തിയാക്കി, അതിൽ വിലപിടിപ്പുള്ള സുഗന്ധ ദ്രവ്യങ്ങൾ പൂശി, ആരെയും വെച്ചിട്ടില്ലാത്ത കല്ലറയിൽ വെച്ചു. അരിമത്യക്കാരൻ യോസേഫിന്റെ കല്ലറ. നമ്മള് ഇന്ന് പിരിയാറാകുമ്പോൾ ഒരു കാര്യം ദൈവമക്കൾ ഓർത്തേ പിരിയാവും. പ്രിയ ദൈവജനമേ, ഇവിടെ ഒരു കാര്യം ഓർത്തു. സത്യത്തിൽ ഈ അടക്കം നിർവഹിക്കേണ്ടത് പത്രോസും അന്ത്രയോസും യോഹന്നാനും ഒക്കെ കൂടിയ ഒരു ടീമാണ്. പക്ഷെ ഇവരുടെ പക്കലേക്ക് അത് കിട്ടിയില്ല. കിട്ടിയത് ഈ നിക്കോദിമോസിനാണ്. പണ്ട് യേശു ഗെറ്റ് ഔട്ട് അടിക്കുന്ന പോലെ പറഞ്ഞു വിട്ടാ, കുഞ്ഞുപോയി വീണ്ടും ജനിക്കാൻ പറഞ്ഞ. അവന് റിവല്യസ് ആയ ഒരു മനസ്സല്ല വേണ്ടത്. യേശു ശാസിച്ചാൽ പോലും ഉണ്ട് അതിലൊരു വാത്സല്യം. ആ വാത്സല്യമാണ് ഇത് നിക്കോദിമോസ് ഉൾക്കൊണ്ടത്. അന്ന് മുതൽ ഒരു രഹസ്യ ശിഷ്യനായി എന്നാണ് അരിമത്തയിലെ യോസേഫും ഈ ശരീരം എടുത്തുകൊണ്ട് സംസ്കരിക്കുകയായിരുന്നു. അതാ സ്ഥിതി വിശേഷം. നമുക്കൊരു കാര്യം മനസ്സിലായി, ഈ പിറവി കൊണ്ട യേശുവിനെ ലോകം മുഴുവൻ എതിർക്ക് കാണുന്നത് ഉണ്ണീശോ ആയിട്ടാണ്. അത്തരം പാട്ടുകളൊക്കെ ഇപ്പോഴുണ്ട്, ഉണ്ണീശോ എന്നൊക്കെ പറഞ്ഞുള്ള പാട്ട്, പിറവി കൊണ്ട യേശുവിനെ. പക്ഷേ തിരിച്ചറിഞ്ഞത് ആട്ടിടയന്മാർക്ക് ഉണ്ണിയേശു ആയിട്ട് തോന്നി, മറ്റവർക്ക് അവരും വലിയ മൂരും ചന്ദനമൊക്കെ കൊണ്ടു കുന്തിരിക്കും ഒക്കെ കൊണ്ടുകൊടുത്തു. അവര് പൗഡട്ടിനും ഒക്കെ ആയിട്ട് ഇന്ന് നമ്മൾ പോകുന്ന പോലാണ് ഇതൊക്കെ കൊണ്ടുകൊടുത്തു. ഇനി യേശുവിനെ മനസ്സിലായത് ഈ ശിശുവാ യേശുവിനെ കണ്ടിട്ട് ഇത് കക്ഷി ആരാന്ന് പിടികിട്ടിയ ഒരു അപ്പച്ചനാണ്. അപ്പച്ചൻ ഈ വന്ന് ഈ കുഞ്ഞിനെ ഇങ്ങ് എടുത്തു. നമുക്കറിയാം ആരാന്ന്, ശിമയോൻ. സത്യത്തിൽ നമ്മളൊരു കുഞ്ഞിനെ എടുത്തിട്ട് ഓമനത്തിങ്കൾക്കിടാവോ ഒക്കെ പാടുക പതിവ്, എൻ്റെ കവിളയിലൊരു നുള്ളൊക്കെ കൊടുക്കുക പതിവ്, കുഞ്ഞേന്നൊക്കെ വിളിച്ച് ഇങ്ങനെ ലാളിക്കുക പതിവ്, കുഞ്ഞോനെ എന്നൊക്കെ വിളിച്ച് ഇങ്ങനെ ആട്ടുക പതിവ്. പക്ഷെ ഈ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് ഒരു വയോവൃദ്ധൻ, പുരികൻ നരച്ച തല നരച്ച നേരെ നിൽക്കാൻ ദ്രാണിയില്ലാത്ത മനുഷ്യൻ ഒരു വിളി, ഓ അഡോണായ്, ഇപ്പോൾ നാദാ തിരുവചനം പോലെ നീ അടിയനെ വിട്ടയക്കുന്നു. യേശുവിനെ നാഥനായി കണ്ട ഒരാളെ ഉണ്ടായിരുന്നു. ഇനി യേശുവിനെ ക്രൂശിൽ കിടന്നപ്പോ ഒരാൾ തിരിച്ചറിഞ്ഞു, നിന്റെ രാജ്യത്തിൽ എന്നെ ഓർക്കണം. ഒരാൾക്ക് തിരിച്ചറിയാൻ പറ്റി, ക്രൂശിച്ചവരും തിരിച്ചറിയാൻ പറ്റിയില്ല, അടുത്ത് കിടന്ന കള്ളനും തിരിച്ചറിയാൻ പറ്റിയില്ല. ശിഷ്യമാര് ചെതറി പതറി പല വഴിക്ക് പോയി, ഒരു കള്ളന് തിരിച്ചറിയാൻ പറ്റി. ഇനി ക്രൂശിക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റവനെ കണ്ടപ്പോൾ ഒരു സാധു സ്ത്രീ പേര് മറിയം അവർക്ക് തിരിച്ചറിയാൻ പറ്റി. ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ആ സ്ത്രീയുടെ മുമ്പിലാണ്. അപ്പൊ ഞാന് അപകടം പിടിച്ചൊരു കാര്യമാണ് പറയാൻ പോകുന്നത്, അപകടം പിടിച്ചൊരു കാര്യം, അത്യധികം അപകടം പിടിച്ചൊരു കാര്യം. പ്രിയപ്പെട്ടവരെ, പിറവി കൊണ്ടവനെ തിരിച്ചറിഞ്ഞത് ഒരു ശിമയോൻ. പ്രിയപ്പെട്ടവരെ, ക്രൂശിക്കപ്പെട്ടവരെ
ആ ഈ സത്യത്തിലുടിക്കുന്ന മഷിയായവനെ തിരിച്ചറിഞ്ഞത്, ഒരു ആദ്യം തിരിച്ചറിഞ്ഞത് ഒരു അന്ത്രയോസ്. ക്രൂശിക്കപ്പെട്ടവനെ തിരിച്ചറിഞ്ഞത് ക്രൂശിലെ ഒരു കള്ളൻ. ഉയർത്തെഴുന്നേറ്റവനെ തിരിച്ചറിഞ്ഞത് ഒരു മറിയ. അങ്ങനെയെങ്കിൽ പുനരാഗമനം ചെയ്യുന്നവനെ ആരാണ് തിരിച്ചറിയുന്ന? എന്റെ ചോദ്യം, എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കും. മനസ്സിലായാലും അപകടം മനസ്സിലായോ? തിരിച്ചറിവ്, ഇതാരാണ് വരുന്നതെന്ന് തിരിച്ചറിയാൻ നമുക്ക് നിക്കോദിമോസിനെ പോലെ ആകണം, നമുക്ക് ഈ മറിയയെ പോലെ ആകണം, നമുക്ക് ഈ ഒരടയാളവും കാണാതെ വിശ്വസിച്ചു പോയ അന്ത്രയോസിനെ പോലെ ആകണം, നമുക്ക് ശിമയോനെ പോലെ ആകണം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അതാ നമ്മുടെ ഈ പ്രധാനപ്പെട്ട സന്ദേശം. ഒന്ന് മനസ്സിലാക്കിക്കൊള്ളൂ, ഇവിടെ ഈ യേശുവിനെ ക്രൂശിക്കുമ്പോൾ അവിടുന്ന് ഒരു പുതുയുഗത്തിന്റെ പിറവിയാണ്. ആ പറഞ്ഞതെല്ലാം പ്രവചനവും നിറവേറി. യാദൃച്ഛികമായിരുന്നില്ല ആ പറഞ്ഞവ നിറവേറിയെങ്കിൽ വരാനിരിക്കുന്ന പ്രവചനം അവന്റെ പുനരാഗമനമാണ്, അത് നിറവേറും. കാരണം പുനരാഗമന ചിന്തകൾ, യേശു പറഞ്ഞതെല്ലാം പഠിപ്പിച്ചതെല്ലാം തന്റെ മരണത്തോട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. അതാണ് മത്തായി 24 രേഖപ്പെടുത്തി വെച്ചത്, മർക്കോസ് 14 രേഖപ്പെടുത്തി വെച്ചത്, ലൂക്കോസ് 21 രേഖപ്പെടുത്തി വെച്ചത്. എന്താ അത്? ആ അത് ദേവാലയവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഈ ദിനങ്ങളിൽ ഞാനതൊന്ന് തുടങ്ങി വെച്ചിട്ട് അടുത്ത പ്രധാനപ്പെട്ട ടോപ്പിക്ക് വരുമ്പോഴേക്ക് നമുക്ക് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാവുന്നതാണ്. യേശു കർത്താവ് ആ വിഷയത്തിലൂടെ തന്നെ കയറി വന്നിട്ട് ദേവാലയ തകർച്ചയെ കുറിച്ച് പറഞ്ഞു. ദേവാലയം തകരുന്നു, മത്തായി 24 അത് തന്നെയാണല്ലോ. മത്തായി 24 നമുക്ക് പതുക്കെ വന്നാൽ മതി, സമയം ഏതാണ്ട് തീരാറായി. ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ മാത്യു ചാപ്റ്റർ 24 വളരെ വളരെ സുപ്രധാനം. അത് യേശുവിന്റെ ഒരു ഒലിവുമല പ്രസംഗം, ഒലിവത് ഡിസ്കോസ് എന്നാണ് പറയുക. അതിന്റെ ഒരു ജോഗ്രഫി ഞാനൊന്ന് പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്താം. ഈ യെരുശലേം ഉണ്ടല്ലോ, യെരുശലേമിന്റെ മറുവശത്ത് നിന്നാണ് ഈ പ്രസംഗം. അതിന് ചില കാര്യങ്ങളുണ്ട്. ഈ യെരുശലേമിന് ആകെ ഉള്ളത് 8 വാതിലുകളാണ്. ദേവാലയത്തിൽ കിടക്കാനുള്ളതല്ല, ദേവാലയത്തിന്റെ കോമ്പൗണ്ടിൽ കിടക്കാനുള്ളതാണ്. ഇന്നും അവിടെ പൊളിയാതിരിക്കുന്നത് ദേവാലയത്തിന്റെ ഭിത്തിയല്ല, കോമ്പൗണ്ട് വാളാണ്. പൊളിയാതിരിക്കുന്ന വിലാവ് മതിലും ഒരല്പഭാഗമൊക്കെ ഉണ്ട്. അത് നമുക്ക് ആവശ്യമുള്ളതുമാണ് പറയാം. അപ്പോൾ ഈ യെരുശലേം എന്ന് പറയുന്നത് ഏതാണ്ട് 5 മലകൾ മുട്ടിയുരുമി കിടക്കുന്ന ഒരു ഭൂപ്രദേശം, 5 കൊച്ചുമലകൾ. ഈ മലകൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ, കേരളത്തിലെ എന്നൊരു കൺസെപ്റ്റ് വേണ്ട. ഈ ഗോൽഗൊതയ്ക്ക് പോലും ഏതാണ്ടൊരു 10-18 പൊക്കത്തിൽ കൂടില്ല, ഒരു 18 പൊക്കം അതിൽ കൂടില്ല. നമ്മുടെ ഒരു 2-നില ബിൽഡിങ്ങിന്റെ പൊക്കം ഇല്ലാത്ത ഒരു ചെറിയ മൊട്ടക്കുന്നിന്റെ പേരാണ് ഗോൽഗൊത. മനസ്സിലായോ? ചിലർക്ക് അത് പുതിയൊരു അറിവാ. അതുകൊണ്ട് ഇനി മേലാൽ പ്രാർത്ഥിക്കുമ്പോൾ ഗോൽഗൊത കാൽവരി എന്നും പറഞ്ഞ അത്രയൊന്നും നമ്മളിട്ട് വൈബ്രേഷൻ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറിയൊരു മലയാ, അതുകൊണ്ട് പറഞ്ഞ വീഡിയോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഓരോ മലയ്ക്കൊക്കെ എന്തോ പേര് വിളിക്കണം. ചില ആള് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ഈ കാൽവറി എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് ഈ കോ അങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കി കൊടുക്കണം. നല്ല കാര്യമാണ്, ആത്മീയ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന. പക്ഷേ അതിനുള്ളൊരു വകുപ്പില്ല, പൊക്കം കുറഞ്ഞൊരു മല. അപ്പൊ ഇവിടെ 5 മലകളുണ്ട്. 5 മലകളിൽ നിന്ന് 4 മലകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ 4 മലകളാണ് പ്രധാനം. ഒന്ന് ഇതിന്റെ അകത്തായി പോയി, 4-5 മലകളെ ചേർത്ത് ഒരു മല ഇങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നവർ, 4 മലകളെ ഇങ്ങനെ കെട്ടിപ്പുണർന്ന് നിൽക്കുക, അതിനകത്ത് തമ്മിൽ ഇണക്കിയ നഗരമായി പണിതിരിക്കുന്ന യെരുശലേം എന്ന് പറയുന്നത്. അതിലൊന്നാണ് ഓർണാന്റെ കളം എന്നറിയപ്പെടുന്ന പഴയ ഇവിടെയാണ് ഓർണാന്റെ കളം. യെബൂസ്യനായ ഓർണാന്റെ കളമാണോ? ഇനി ഒന്ന് അബ്രഹാം ഇസാക്കിനെ യാഗം കഴിച്ച മോറിയാമലയാണ്. ഇനി ഒന്ന് ഉത്തരഗിരിയായ സിയോൻ ഉയരം കൊണ്ട് മനോഹരവും സർവ്വഭൂമിയുടെ ആനന്ദമാണ്. മൂന്നാമത്തെ സിയോനാണ്. ഇനി മറ്റൊരു മലയുണ്ട്. ഈ 3 4-ാമത്തെ മല വളരെ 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 സുപ്രധാനമാണ്. അതാണ് ഇപ്പോൾ പറഞ്ഞ ഗോൽഗൊത. ഒരു കാര്യം പഠിക്കാനുണ്ട്, മോറിയാമല എവിടെ കിടക്കുന്നു? അതിന്റെ തൊട്ട് പിന്നിലാണ് ഗോൽഗൊത എന്നുള്ളത്. ഈ മോറിയാമലയിൽ ഇസഹാക്കിനെ അബ്രഹാം യാഗമർപ്പിക്കുമ്പോൾ പിന്നിൽ നിന്നൊരു ശബ്ദം കേട്ടു. തിരിഞ്ഞ നോട്ടം ചെന്ന് കൊള്ളുന്ന എവിടാന്നറിയോ? കാറ്റ് കാൽവറിയിലാണ് തിരിഞ്ഞൊരു നോട്ടം. അബ്രഹാമേ അബ്രഹാമേ നീ പുത്രന്റെ മേലെ കൈവെക്കരുതെന്ന് പറയുമ്പോൾ ഒരൊറ്റ നോട്ടം. അപ്പോൾ 2000 പിന്നീട് ഇങ്ങോട്ട് പിന്നിടുമ്പോൾ, ആണ്ടുകൾ പിന്നിട്ട് ഇങ്ങോട്ട് കഴിയുമ്പോൾ അവിടെ ഒരു ശബ്ദം കേൾക്കാം, നീ എന്നെ കൈവിട്ടതെന്ത്. അപ്പോൾ യെശയ്യാ പറഞ്ഞു കൊടുക്കുകയാണ്, അവനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തക ചുരുളിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു, നിന്റെ ഇഷ്ടം നിവർത്തിക്കാൻ ഞാൻ വരുന്നു. അങ്ങനെ ഏകജാതനായ ഇസഹാക്കിനെ കുറിച്ചുള്ള ദൈവേഷ്ടം അബ്രഹാമിയുടെ നിറവേറിയപ്പോൾ മനുഷ്യരാശിയെ കുറിച്ചുള്ള ദൈവേഷ്ടം ദൈവത്തിന്റെ ഏകജാതനെ തൊട്ടു പിറകിലൊരു മലയിൽ കൊടുത്തുകൊണ്ട് ദൈവം നിറവേറി. ഇതാണ് യെരുശലേമിന്റെ ചരിത്ര പ്രാധാന്യം. ഈ യെരുശലേം 5 മലകൾ ഒരുമിച്ച് കൂടിയിട്ട് അതൊരു താഴ്വരയിൽ ഒറ്റ മലയായിട്ട് വന്ന് അവസാനിക്കും. അതുവഴി ഒരു തോടൊഴുകുന്നുണ്ട്. ആ തോടിന്റെ പേര് കിദ്രോൻ എന്നാണ്. കിദ്രോൻ, ഈ കിദ്രോൻ കടന്ന് നേരെ നമ്മൾ കിഴക്കോട്ട് നോക്കിയാൽ വേറൊരു മല കാണാം. ആ മല ഒരു മല തന്നെയാണ്, വലിയൊരു മലയാണ്, തരക്കേടില്ലാത്ത നമ്മുടെ നാട്ടിലെ മല പോലെ ഒരു മലയാണ്, നല്ല ഉയരമുള്ളൊരു മല.
അവിടെ വരെ ചെല്ലാൻ വേണ്ടി ഒരു മനുഷ്യന് ഏകദേശം ഒരു 20-25 മിനിറ്റ് എടുക്കും. അത്രയും പൊക്കമുള്ള ഒരു മലയാണ്. അപ്പോൾ ഈ മല നിങ്ങൾക്കറിയാം ഒലിവു മല. അപ്പോ ഒലിവു മല എന്ന് പറയുന്ന ഭൂപ്രദേശം അറിയണം, അറിഞ്ഞേ പറ്റൂ. അതിന് ചില കാരണങ്ങൾ എന്താണത് പറയാം. ഒലിവു മലയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് ആ മലയിൽ മലയുടെ നമ്മൾ കയറി ചെല്ലുന്ന ഭാഗമുണ്ടല്ലോ ഇങ്ങനെ എറിശലയും അതുവഴി കിദ്രോണ്ടോടെ ഒഴുകുന്നു. മറുവശത്ത് ഒലിവുമല നമ്മൾ ആദ്യം ചെല്ലുന്ന അല്ലെ കിദ്രോം കടന്ന് അക്കരെ കയറുമ്പോൾ ആദ്യം കാണുന്ന സ്ഥലമില്ലേ, ആ സ്ഥലം വളരെ പ്രധാനമാണ്. ആ സ്ഥലത്തിന്റെ പേര് ഗെസ്സമന എന്നാണ്. യേശു പ്രാർത്ഥിച്ച അവന്റെ രക്തം വീർത്ത ഗെസ്സമേന. അപ്പൊ ഗെസ്സമേനയാണ്. അതെങ്കിൽ അടുത്ത് ഇതിന്റെ മുകളിൽ ചെന്നാൽ കറക്റ്റ് ഒലിവുമല. ഒലിവുമലയുടെ മറുവശവും പ്രധാനമാണ്. മറുവശം അതായത് ഇങ്ങനെ കിടക്കുന്ന മലയുടെ ഇവിടെ ഗെസ്സമനയാണെങ്കിൽ ഈ ഭാഗം വളരെ പ്രധാനമാണ്. യേശുവിനേറെ പ്രിയപ്പെട്ട ഒരു വീടിരുന്ന സ്ഥലമാണ്. ഒറ്റവാക്കി പറഞ്ഞാൽ ബേഥാന്യ. ഇനി ആലോചിച്ചേ, എറുസലേമിൽ നിന്ന് ഒരു നാഴിക ദൂരമുള്ള എന്നൊക്കെ പറയുമല്ലോ, അത്രയേ ഉള്ളൂ ചെറിയ ദൂരമേ ഉള്ളൂ ബേഥാന്യ. ബേഥാന്യ മറക്കരുത്, കാരണം ലോകത്ത് കടുക് മരങ്ങളുള്ള ഒരേ ഒരു സ്ഥലം ബേഥാന്യയാണ്. കടുക് മരം ഇന്ന് എന്നാലും കടുക് മരം ഇങ്ങനെ തലയുയർത്ത് നിൽക്കുന്ന കാഴ്ച കാണാം. കടുക് മരം ഉൽപ്പന്നം കടുകാണ്, അതിൽ മരങ്ങളുണ്ട്, പ്രത്യേകതരം കടുകാണെന്ന് മാത്രം, അത് ഉപയോഗിക്കുന്ന ഇതാണെന്ന് ഓർത്തുകൊള്ളണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധാനമാണ്, ഒരു സാഹചര്യമാണ് ഈ ഇതിന്റെ ജോഗ്രഫി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ എറുസലേം മനസ്സിലായി. ഇതിനിടയ്ക്ക് ഒരു തോടൊഴുകുന്നുണ്ട് കിദ്രോൻ. ഇനി ഒന്നുകൂടി പറയട്ടെ, ഈ കിദ്രോൻ താഴോട്ട് പോകുന്ന സ്ഥലത്തിന് പറയുന്ന പേര് കിദ്രോൻ വാലി എന്നാണ്. കിദ്രോൻ വാലി അല്ലെങ്കിൽ എസ്ട്രയലോൺ അഥവാ കിദ്രോൻ വാലി എന്ന് പറയും. ഈ കിദ്രോൻ വാലിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കുറഞ്ഞ വർഷം ഒരു 10-500 ഫുട്ബോൾ കോർട്ട് ഒരുമിച്ച് കൂടിയാൽ എങ്ങനെ കിടക്കുമെന്ന് വിചാരിച്ച് അതുപോലെ ഇങ്ങനെ ശാന്തമായി കിടക്കുകയാണ്. അതുപോലെ നല്ല വാട്ടർ ലെവലിൽ കറക്റ്റ്, ഒട്ടും ചുളുക്കമില്ലാതെ ചരിവില്ലാതെ വലിയൊരു മൈതാനം. ഇതൊക്കെ ലാസ്റ്റ് ഒരു യുദ്ധഭൂമിയാകേണ്ട സ്ഥലമാണ്. അതിനുവേണ്ടി ദൈവം പണ്ടേ അണിയിച്ചൊരുക്കിയിട്ടിരിക്കുകയാണ്. ഒരു 10-500 ഫുട്ബോൾ കോർട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിശാലമായി കിടക്കുന്ന ആ താഴ്വര, ആ താഴ്വരയിലാണ് നമുക്ക് ഒത്തിരി സംഭവങ്ങൾ ഇനി കാണാനുണ്ട്. ഒലിവുമല പിളരും, ഒരു താഴ്വര സംജാതമാകും എന്നൊക്കെ കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അടുത്ത ഘട്ടം നമുക്ക് ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ജിയോഗ്രഫിക്കൽ ബേസാണ് നമ്മൾ ഇന്നിട്ടിരിക്കുന്നത്. ഒരു കാര്യം ഇന്ന് ഉറപ്പിച്ചു പോകണം. പ്രധാനമായിട്ടുള്ള കാര്യം കർത്താവ് പറഞ്ഞതും പഠിപ്പിച്ചതും ഒക്കെ നടക്കത്തക്ക വിധം ഭൂമിയുടെ കിടപ്പ് പോലും അത്ര ഭംഗിയോടുകൂടിയാണ്. അപ്പോൾ ഈ ഒലിവുമലയുടെ അരികിൽ കൂടി നമ്മുടെ കർത്താവ് ഒരു ദിവസം ആ ഒലിവുമലയിൽ നിന്ന് ഒരു ജാഥ നയിച്ചങ്ങോട്ട് ചെല്ലുക, കഴുതപ്പുറത്ത് അങ്ങോട്ട് ചെല്ലുക. എന്താണ് കാരണം എന്നറിയണ്ടേ? അത് ഒരു പ്രവചന നിവൃത്തിയാണ്. യഹൂദ ഒരു ബാലസിംഹം, അവൻ കാട്ടുകഴുത കുട്ടിയെ ചേർത്ത് കുന്തിരിവള്ളിയോട് ചേർത്ത് കെട്ടും എന്നൊക്കെ പറഞ്ഞ പ്രവചനമാണ്. നമുക്ക് ഇപ്പൊ പറയാൻ നേരമില്ല. ഇങ്ങനെ അങ്ങ് അക്കരെ ചെന്നു. അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ യെരുശലേമിനെ ജനങ്ങൾ ഉൾക്കൊണ്ടു. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് ജനം ആക്ഷേപിക്കുന്ന സംഭവമൊക്കെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് യെരുശലേമിലേക്ക് യേശു ചെല്ലുന്ന ഒരു രംഗമുണ്ട്. അതാ ഇത് വേറൊരു സംഭവമാണ്. യെരുശലേമിലേക്ക് ചെന്നു. ചെല്ലുമ്പോൾ ഈ ആളുകൾക്ക് യേശുവിനെ ഇഷ്ടപ്പെടുന്നില്ല. അവര് കല്ലെറിയാനും ഒക്കെ ഭാവിച്ചു. പലതവണ ആക്ഷേപിച്ചു വിട്ടതാണ്. ആക്ഷേപിച്ചു വിട്ടപ്പോൾ യേശു അവസാനം പ്രധാനപ്പെട്ട ഒരു പ്രവചനം പുറത്തെടുത്തു. ആ പ്രവചനമാണ് ഈ 23:37-38 വാക്യങ്ങൾ. യെരുശലേമേ, യെരുശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, ഇങ്ങനൊക്കെ നീ ചെയ്തിട്ടും കോഴി തന്റെ മക്കളെ ചിറകടിയിൽ കാത്തു സൂക്ഷിക്കും പോലെ നിന്നെ ചേർത്ത് കൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിനക്കോ അങ്ങനെ മനസ്സു വന്നില്ല. അതുകൊണ്ട് നിന്റെ ഭവനം ശൂന്യമായി തീരും. അവിടെ ഭവനത്തിന് ഉപയോഗിച്ചിരിക്കുന്ന പദം ഒയ്ക്കോസ് എന്നാണ്. ഒയ്ക്കോസ്, നിന്റെ ആലയം ശൂന്യമായി തീരും, നിന്റെ ആലയം ശൂന്യമായി തീരും. ഞാന് അതുകൊണ്ട് നിന്നെ വിട്ടു പോവുകയാണ്. ഒരു വിടവാങ്ങൽ പ്രസംഗമാണ്. വിടവാങ്ങിപ്പോകുന്നു നമ്മുടെ മശിഹയായവൻ, നമ്മുടെ രാജാതി രാജാവായവൻ വിടവാങ്ങിപ്പോകുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇതൊരു തോൽവിയല്ല. ഞാൻ പോകുമ്പോൾ ഒരു കാര്യം ഓർത്തുകൊള്ളണം, പോയ ഞാൻ ഒരു ദിവസം ഇതുവഴി തിരിച്ചു വരും. ഈ പോയ വഴിത്താരയിലൂടെ ഒരു ദിവസം തിരിച്ചു വരുമ്പോൾ ഇന്ന് അവഹേളിച്ചയച്ച നീ എന്നെ കണ്ടിട്ട് വിളിച്ചു പറയും, യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ വാഴ്ത്തപ്പെട്ടവൻ എന്നിനി പറയുവോളം നിങ്ങൾ എന്നെ കാണുകയില്ല. നമ്മൾ ഒരുമിച്ചിരുന്ന് ഇന്ന് വചനം ഡിസ്കസ് ചെയ്യുന്ന ഈ രാത്രിയിൽ പോലും, ഈ ദിവസം പോലും ആ വരവ് സംഭവിച്ചിട്ടില്ല. പക്ഷെ പറഞ്ഞ യേശുവെങ്കിൽ താമസം വിനാ വാനവിലവിലവൻ പ്രത്യക്ഷനാകുമ്പോൾ തീർച്ചയായിട്ടും ഇതുവഴി ഒരക്ഷരാർത്ഥ ജൈത്രയാത്രയുണ്ട്. ആ ജൈത്രയാത്രയിൽ അവിടുന്ന് ഒറ്റയ്ക്കല്ല. ആ ജൈത്രയാത്രയിൽ അവനൊപ്പം ഒരു ജനത്തെ കണ്ടിട്ട് ജ്ഞാനിക്ക് പോലും പിടികിട്ടിയില്ല ഈ വരുന്ന ആളാരാണെന്ന്. ജ്ഞാനിയായ സോളമനും പിടികിട്ടിയില്ല ഈ കൂടെ കൂടിയിരിക്കുന്ന വ്യക്തി ആരാണെന്ന്. അതുകൊണ്ട് ജ്ഞാനിയായ സോളമൻ ചോദിക്കുക, മരുഭൂമിയിൽ നിന്ന് പ്രിയന്റെ മേൽ ചാരി വരുന്ന ഇവൾ ആരാണ്? ജ്ഞാനിക്കും മനസ്സിലാകാത്ത കാര്യം, കോമളരൂപിയായ ഇവൾ ആരാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് പിരിയുമ്പോൾ ഒരു കാര്യം പറഞ്ഞ് ഉറപ്പിക്കാം. ഒരു ചെറിയ കുടുംബ പ്രശ്നമാണ് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മുടെ എല്ലാവരും കുടുംബ പ്രശ്നം. ഇനി കേൾക്കുന്ന കേട്ട് പറയുന്ന കേട്ട് ആരും പെട്ടെന്ന് കൈവെക്കല്ല്. നമ്മുടെ ആളുകൾ എന്ത് കേട്ടാലും പെട്ടെന്ന് കൈവെക്കുന്ന ടൈപ്പാണ്.
ശരി കേട്ടാലും തെറ്റ് കേട്ടാലും അല്ലേലിയാ പറയാട്ടെ, അല്ലേലിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി തെറ്റ് കേട്ടാലും അല്ലേലിയാ പറഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല, വിഷയമാക്കണ്ട. എന്താന്ന് വെച്ചാൽ ഒരു ചോദ്യം ആലോചിക്കുന്നത്, ഈ ഔന്നര്യം കൊണ്ടോ കുലമഹിമ കൊണ്ടോ സമ്പത്ത് കൊണ്ടോ ഒന്നും ഒരു വിധത്തിലും ചേരാത്ത ഒരു കല്യാണം നിങ്ങൾ കണ്ടിട്ടുണ്ട്? അല്ലെങ്കിൽ ഒരു ചോദ്യം, നിങ്ങളുടെ പാർട്ട്ണർ സമ്പത്ത് കൊണ്ട് പഠിപ്പ് കൊണ്ട് അല്ലെങ്കിൽ ഒരു വിധത്തിലും കൊള്ളാത്ത ഒരാളാണ് നിങ്ങളുടെ പാർട്ട്ണറെന്ന് നിങ്ങൾക്കൊരു ചിന്തയുണ്ടോ? കൈപൊക്കരുത്, ഇതാ ഞാൻ പറഞ്ഞ കൈപൊക്കരുത്. ഒരു കാശിനും കൊള്ളാത്ത ഒരാൾ. ഒരുത്തം പറയാണ്, ഞാൻ ഈ വിദ്യാഭ്യാസം ഒന്നും കാര്യമായിട്ട് നോക്കിയില്ല എന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം, അവൻ ആ പെണ്ണിന് നല്ല ക്യാഷ് ഉണ്ടായിരുന്നു, അച്ഛന്തോ ഗുണം അവനുണ്ടായി, വിട്ടുവീഴ്ചയല്ല. ചെല്ലു പറയും ഈ സൗന്ദര്യത്തിലേക്ക് എന്താ കാര്യം, അതൊക്കെ പെട്ടെന്ന് പോവും, അതിനൊന്നും കാര്യമില്ല. അതിൻ്റെ അർത്ഥം അവന് പെണ്ണിനുള്ള ക്യാഷ് ഉണ്ടായിരുന്നു, മറ്റ് പല ഗുണങ്ങളുണ്ടായിരുന്നു, സൗന്ദര്യത്തിൽ കാര്യമില്ല. ഇനി ഒരുത്തം പറയാ, കാശ് വരും കാശ് പോവും, പണമല്ലല്ലോ പ്രധാനം. അപ്പൊ ആ പെണ്ണ് നല്ല മിടിക്കുകയായിരുന്നു, അല്ല ഇവൻ വിട്ടുവീഴ്ച ചെയ്തിട്ടൊന്നുമില്ല. ആരിവിടെ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല, ഇവിടെ വന്നിരിക്കുന്നത് എവിടേക്കോ കോമ്പൻസേറ്റ് ചെയ്തിട്ടുണ്ടോ നമ്മുടെ ജീവിതം. അതോർത്ത് വിഷമിക്കണ്ട കണ്ടോ, ഒത്തിരി പേരൊന്ന് ദീർഘശ്വാസം വിട്ട് കണ്ടല്ലോ സന്തോഷം. സഹോദരന്മാരെ സഹോദരിമാരെ, എവിടേക്കോ കോമ്പൻസേറ്റ് ചെയ്തൊരു ബന്ധമാണ് നമ്മുടെ. അല്ല നമ്മളാരും ഇവിടെ ത്യാഗമൊന്നും ചെയ്തിട്ടില്ല, നമ്മളാരും ഇവിടെ ഭയങ്കര വിട്ടുവീഴ്ച ഒന്നും ചെയ്തിട്ടില്ല. ഇത് പറയുമ്പോൾ എൻ്റെ വൈഫ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ അടുത്തൊരു സാറുണ്ടായിരുന്നു, നല്ല മനുഷ്യനാ, ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ഇവരെ വീട്ടിൽ ചെറിയ പ്രശ്നം ഉണ്ടായി, ഭാര്യയും പുള്ളിയും തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറിച്ചില്ല. അപ്പോൾ അവരെന്താ പറയുന്നറിയണ്ടേ, ഞാൻ മൂന്ന് കല്യാണം നടത്തി, അതായത് രണ്ട് പെങ്ങന്മാരെ ഉള്ളൂ, രണ്ട് പെങ്ങന്മാരെ. അപ്പൊ ഈ സഹോദരിക്കൊരു സംശയം, നിങ്ങൾ ഏതായി മൂന്ന് കല്യാണം നടത്തിയത്? അദ്ദേഹം പറഞ്ഞു, ഒന്ന് നിന്റെ കല്യാണം, ആരാ ഭാര്യയുടെ കല്യാണം. എന്താ അങ്ങനെ പറയാൻ കാരണം, ഇടി നിന്നെ ആര് കെട്ടുമായിരുന്നു, നിന്റെ കല്യാണം കൂടെ ഞാൻ നടത്തിയെന്ന്, എന്റെ ജീവിതം നിനക്ക് തന്ന് നിന്റെ കല്യാണം കൂടെ ഞാൻ നടത്തിയത്, വലിയ തമാശയായിട്ട്. പിന്നെ അവിടെ കയറി നമ്മൾ ഒരു വ്യക്തി പ്രാർത്ഥിച്ചു പോന്നു. ചില ആളുകൾ ഇങ്ങനെയാണ്, നമ്മൾ എന്തോ ത്യാഗം സഹിച്ചെന്നാ, അല്ലല്ലല്ല, പക്ഷേ ഇങ്ങനെ ലോകത്ത് ഒരുത്തരും കെട്ടിയിട്ടില്ലെന്ന്, തീരെ കൊള്ളാത്തൊരു ബന്ധം അല്ലെന്ന് ആരുടെയും. പക്ഷേ ലോകത്ത് ഏറ്റവും നല്ല ഭാര്യയെ കിട്ടിയത് ആദമിനാണ്, അയാൾ ഒരു ദിവസം പോലും ജീവിതം വിജയിപ്പിച്ചില്ല. ലോകത്ത് അത്ര സുഖമില്ലാത്തൊരു ഭാര്യ കിട്ടിയവൻ ഇയോബാണ്, പക്ഷെ അങ്ങേരും മാന്യമായിട്ട് ജീവിതം വിജയിപ്പിച്ചു, ഒരു കുഴപ്പമില്ലാതെ ഭക്തി മുറുകെ പിടിച്ചു നിന്നു. അപ്പൊ ഈ പറയുന്നതിലൊന്നും വലിയ അർത്ഥമില്ല, അവര് കാരണം ഞാൻ ശരിയാകാഞ്ഞ്, ആ ബന്ധം കാരണം ഇങ്ങനെ ആയത് ഒന്നുമില്ല. ഇനി ലോകത്തൊരിക്കലും യോജിക്കാത്തൊരൊറ്റ ബന്ധം, ഒറ്റ ബന്ധം, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു കല്യാണം. ഒരു വിധത്തിലും കുലമഹിമ ഇല്ലാത്ത, സൗന്ദര്യം ഇല്ലാത്ത, ഒരു വിധത്തിലും ഒന്നിനും കൊള്ളാത്ത, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു പെണ്ണിനെ ചതിച്ചതൊന്നല്ല, അറിഞ്ഞിരുന്നു കൊണ്ട് ഈ പെണ്ണിന്റെ കഴിവുറവ്, അവളുടെ എല്ലാ അയോഗ്യതയും അറിഞ്ഞിരുന്നു കൊണ്ട് കോടാനുകോടികളുടെ ആസ്തിയുള്ള ഒരു രാജകുമാരൻ പ്രണയിച്ച് ഇഷ്ടപ്പെട്ട്, കോടാനുകോടികളുടെ ആസ്തിയുള്ള, സമാനതകളില്ലാത്ത ആസ്തിയുള്ള, പ്രതാപമുള്ള ഒരുത്തൻ, എല്ലാ യോഗ്യതയുമുള്ള ഒരുത്തൻ, ഒരു യോഗ്യതയും ഇല്ലാത്ത ഒരു പെൺകുട്ടിയെ വരിച്ചിട്ടുള്ളൂ. അവന്റെ പേര് കർത്താവായ യേശു എന്നാണ്. അയോഗ്യയായ ആ പെൺകൊടി കർത്താവിന്റെ തിരുസഭയാണ്. അതുകൊണ്ടാണ് ആ ഉത്തമഹിതത്തിൽ നായിക പറയുന്നത്, എനിക്ക് ഇരുനിറം പറ്റിയിരിക്കാൻ നിങ്ങൾ എന്നെ തുറിച്ചു നോക്കരുത്, എന്റെ പ്രാണപ്രിയൻ ആരെന്ന് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും, അവൻ സോളമനേക്കാൾ ശ്രേഷ്ഠനാണ്. ആ കാര്യം ഉയർത്തി പറയാനുള്ള കാരണം എന്താ, നിയമക്കുള്ളൊരു കാര്യം അറിയണം, നമ്മുടെ പദവി, നമ്മുടെ ശ്രേഷ്ഠത, നമ്മെ നാമാക്കിയ പദം കൃപ എന്നുള്ളതാണ്. ഞാനും നിങ്ങളും ഇന്നിവിടെ കൂടിയിരിക്കുന്നത് കൃപ എന്ന പദത്തിന്റെ വില തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. കൃപയില്ലെങ്കിൽ നമ്മൾ ഏതുമില്ല എന്നൊരു യാഥാർത്ഥ്യത്തോടെ വേണം ഇന്ന് പ്രഭാതത്തിൽ പിരിയാൻ. ചുരുക്കത്തിൽ നമ്മൾ അടുത്ത ദിവസത്തേക്ക് വേണ്ട ആ സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. റോമൻ ഭരണകൂടം നിലനിന്നു, അതിന്റെ അന്ത്യകാലം എത്തുമ്പോഴേക്കും അന്തരീക്ഷം ആകപ്പാടെ മാറി, യേശു ക്രൂശിക്കപ്പെട്ടു, ക്രൂശിക്കപ്പെട്ടവന്റെ പുനരാഗമനമാണ് ഇനി സുപ്രധാനമായി നടക്കാനുള്ളത്. അതിന് പറ്റുന്ന വിധത്തിൽ ഇതാ ലോകമൊരുങ്ങുന്നു, ഊർഷാലോ എന്ന യെരുസലേം ഒരുങ്ങുന്നു, അതുപോലെ തന്നെ ലോക നാഗരികതകൾ ഒരുങ്ങുന്നു, ലോക സാമ്രാജ്യങ്ങൾ ഒരുങ്ങുന്നു, ആന്റക്രൈസ്റ്റും അവന്റെ കാന്തയും ഒരുങ്ങുന്നു, അതിന്റെ മറുവശത്ത് തന്റെ കാന്ത തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. തന്നെത്താൻ ഒരുക്കപ്പെട്ട ആ കാന്തയുടെ ഭാഗമായി നമുക്ക് നമ്മുടെ പ്രാണപ്രിയനോടൊത്ത് എന്നും നടക്കേണ്ടതിന്, എന്നും ജയജീവിതം നയിക്കേണ്ടതിന് ഈ പുതുദിവസം ഒരു പുത്തൻ നിയോഗമാകട്ടെ. വളരെ കൃപയോടെ, വളരെ ശക്തിയോടെ, വളരെ കരുത്തോടെ നമുക്ക് അവനെ അനുഗമിപ്പാൻ അവന് കൃപയും പ്രാപ്തിയും തരട്ടെ എന്ന പ്രാർത്ഥനയും ഇന്ന് നിർത്തുന്നു. അടുത്ത ഘട്ടം വീണ്ടും കാണാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.